ഈ സ്തോത്രം
Thank you.
Yeah.
വിശുദ്ധ സ്നേഹന്മാരുടെ നടപ്പുകളുടെ പുസ്തകത്തിൽ നിന്നും ഹബീബായിരകുമോ ആ നാളുകളിൽ ശിഷ്യന്മാർ വർദ്ധിച്ചു വന്നപ്പോൾ യവനക്കാരെ ശിഷ്യന്മാർക്ക് എബ്രായ ശിഷ്യന്മാരുടെ നേരെ നീരസമുണ്ടായി. എന്തെന്നാൽ ദിവസേനയുള്ള ശുശ്രൂഷയിൽ അവരുടെ വിധവമാർ നിന്ദിക്കപ്പെട്ടിരുന്നു. സ്ലീഹന്മാർ 12 പേരും കൂടി ശിഷ്യന്മാരുടെ കൂട്ടത്തെ വിളിച്ചു കൂട്ടി അവരോട് ദൈവജന ഉപേക്ഷിച്ച മേശകൾ ശുശ്രൂഷിക്കുന്നത് ഭംഗിയല്ല. അതുകൊണ്ട് എന്റെ സഹോദരന്മാരെ, നിങ്ങൾ പരിശോധിച്ചിട്ട് നല്ല മതിപ്പുള്ളവരും കർത്താവിന്റെ ആത്മാവും അറിവും കൊണ്ട് നിറഞ്ഞവരുമായ 7 പേരെ നിങ്ങൾ നിന്ന് തിരഞ്ഞെടുക്കുവിൻ. ഞങ്ങൾ അവരെ കാര്യത്തിന് നിയമിക്കാം. ഞങ്ങളാകട്ടെ പ്രാർത്ഥനയിലും വചന ശുശ്രൂഷയിലും സദാ ഒറ്റിരിക്കുമെന്ന് പറഞ്ഞു. ഈ കാര്യം എല്ലാവർക്കും ഇഷ്ടമായി. അവർ വിശ്വാസവും പരിശുദ്ധാത്മാവും കൊണ്ട് നിറഞ്ഞവനായ സ്തേഫാനോസിനെയും ഫിലിപ്പോസിനെയും പ്രൊക്കോറോസിനെയും നിക്കോറിനെയും തിമോനെയും പർമീനായും യഹൂദമദാസാനിയായ അന്ത്യോക്യകാരൻ നിക്കോലവാസിനെയും തിരഞ്ഞെടുത്തു. ഇവർ സ്ലീഹന്മാരുടെ മുമ്പാകെ നിന്നു. സ്ലീഹന്മാർ പ്രാർത്ഥിച്ചുകൊണ്ട് ഇവരുടെ മേൽ കൈവയ്ക്കുകയും ചെയ്തു. ആമീൻ. ഹബീബായി ബറകുമോ പരിശുദ്ധനായ പൗലോസ് എബ്രായർക്ക് എഴുതിയാലും ആഹായ് ബറകുമോ. നാശത്തിലേക്ക് നടത്തുന്ന പിന്മാറ്റത്തിന് ഉള്ളവരെല്ലാം പിന്നെയോ ആത്മരക്ഷ ഉണ്ടാക്കി തരുന്ന വിശ്വാസത്തിനുള്ളവരാണ്. വിശ്വാസം എന്നത് ആശിക്കുന്ന കാര്യങ്ങളുടെ പ്രവൃത്തി രൂപത്തിലുള്ള ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാണ്. അതുമൂലം തന്നെയാണ് പൂർവികന്മാർക്ക് സാക്ഷ്യം ലഭിച്ചത്. ദൈവദിനത്താൽ ലോകം സൃഷ്ടിക്കപ്പെട്ടുവെന്നും ദൃശ്യമായോ അദൃശ്യമായും നാം ഉണ്ടായെന്ന് തിരിച്ചറിയുന്നത് വിശ്വാസത്താലാണ്. വിശ്വാസാൽ കാബേൽ കായേന്റെതിനേക്കാൾ ശ്രേഷ്ഠമായ ബലി ദൈവത്തിന് അർപ്പിച്ചു. അത് നിമിത്തം അവൻ നീതിമാനാണെന്നവനെ കുറിച്ച് സാക്ഷ്യമുണ്ടായി. ദൈവം അവന്റെ കാഴ്ചയെ കുറിച്ച് സാക്ഷ്യം നൽകുകയും ചെയ്തു. അവൻ മരിച്ചിട്ടും ഇപ്പോഴും സംസാരിക്കുന്നു. വിശ്വാസം മൂലം ആനോക്ക് മരണം ആസ്വദിക്കാതെ എടുക്കപ്പെട്ടു. ദൈവത്താൽ അവൻ എടുക്കപ്പെടുകയാൽ അപ്രത്യക്ഷനായി തീർന്നു. ആമീൻ. ആഹായ് ബറകുമോ. നമ്മുടെ കർത്താവായ യേശു മിശിഹായുടെ വിശുദ്ധദേവൻ ഗീലിയോനിലെ ദൈവത്തിന്റെ ജീവനുള്ള വചനങ്ങളുടെ അറിയിപ്പിനെ നാം കേൾക്കണം. ശ്ലോകോ
ബാർസോ മഹിയോ നീസോ മെന്മാർക്കോ സവറോനോ ദംസാവർഗായവർക്കോ ലവൽ മോ യേശുവും രാജശിഷ്യന്മാരുമായി ഫിലിപ്പോസിന്റെ കേസറിയയിലെ ഗ്രാമങ്ങളിലേക്ക് പോയി. വഴിയിൽ വെച്ച് ശിഷ്യന്മാരോട് ജനങ്ങൾ എന്നെ ആരെന്ന് പറയുന്നു എന്ന് ചോദിച്ചു. ചിലർ യോഹാനോ ഒന്നാം തോനോ എന്നും മറ്റ് ചിലർ ഏലിയ എന്നും വേറെ ചിലർ നിവിയന്മാരൊരുവൻ എന്നും പറയുന്നു എന്ന് പറഞ്ഞു. യേശുംബ്രാൻ അവരോട് എന്നാൽ നിങ്ങൾ എന്നെ ആരെന്ന് പറയുന്നു എന്ന് ചോദിച്ചു. പത്രോസ് അങ്ങ് ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ മിശിയാകുന്നു എന്ന് ഉത്തരം പറഞ്ഞു. തന്നെ കുറിച്ച് ആരോടും പറയരുത്, അവൻ അവരെ വിലക്കി. മനുഷ്യപുത്രൻ വളരെ പീഡ അനുഭവിക്കുകയും കാശിഷന്മാർ പ്രധാന ആചാര്യന്മാർ ശ്രോഫ്രന്മാർ എന്നിവരാൽ നിരസിക്കപ്പെടുകയും കൊല്ലപ്പെടുകയും മൂന്നാം നാൾ ഉയർത്തിനിൽക്കുകയും ചെയ്യുവാനുള്ളതാകുന്നു. അനന്തരം പത്രോസ് അവനോട് പ്രകാരം പറഞ്ഞു തുടങ്ങി. ഇതാ ഞങ്ങൾ സ്ഥലം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുന്നു. പോളേശ്വരൻ എനിക്ക് വേണ്ടിയോ എന്റെ സുവിശേഷത്തിന് വേണ്ടിയോ ഭവനങ്ങളോ സഹോദരങ്ങളെയോ സഹോദരിമാരെയോ പിതാവിനെയോ മാതാവിനെയോ ഭാര്യയും പുത്രന്മാരെയോ നിലങ്ങളെ ഉപേക്ഷിക്കുന്ന ഒരുവൻ പോളേ നാളുകളിൽ തന്നെ പീഡയോടുകൂടി ഒന്നിന് നൂറുവിധം ഭവനങ്ങൾ സഹോദരന്മാർ സഹോദരിമാർ മാതാപിതാക്കൾ പുത്രന്മാർ നിലങ്ങൾ ഇവയും വരുവാനുള്ള ലോകത്തിൽ നിത്യജീവനം പ്രാപിക്കാതിരിക്കുന്നില്ല എന്ന് സത്യമായി സത്യമായി നിങ്ങളോട് ഞാൻ പറയുന്നു. നമ്മുടെ കർത്താവും രക്ഷിതാവുമായവൻ കൽപ്പിച്ചരുളി ചെയ്തു. നാമെല്ലാവരും നമസ്കരിച്ച് നമ്മുടെ കർത്താവിനോട് കരുണയും മനോഗുണവും യാചിക്കണം. സ്തുതിയും സ്തോത്രവും പ്രഭയും വീഴ്ചയും മാഞ്ഞു പോകുന്നില്ല എന്നുള്ള നല്ല ഔന്നത്യവും ഒരു നാളും മുടക്കം കൂടാതെ കരേറ്റുവാൻ നാഥാ ഞങ്ങളെ യോഗ്യതയുള്ള ഒരാക്കി തീർക്കണമേ. തിഷ്ബോ തൊൽഗാവ് കൊർബോനം ഗബ്ലോൻകാരെ പോലെ സ്ലീബോ സ്ലീബാ മരത്തിന്മേൽ സ്വയം അർപ്പണം ചെയ്ത് ഞങ്ങൾക്ക് വേണ്ടിയുള്ള തന്റെ ബലിയർപ്പണ മുഖാന്തരം ഞങ്ങൾക്ക് പാപവിമോചനം നൽകിയവനും തന്റെ മരണത്താൽ ഞങ്ങളെ രക്ഷിക്കുകയും പുനരുദ്ധാനത്താൽ ഞങ്ങളെ ഉദ്ധരിക്കുകയും സ്വർഗാരോഹണത്താൽ തന്റെ കൂട്ടത്തിലേക്ക് ഞങ്ങളെയും കരയേറ്റുകയും ചെയ്തവനുമായി സ്വീകാര്യ കുർബാനയായ നാഥ ദൈവീയമായി സ്തോത്രയാഗം അണയ്ക്കപ്പെടുന്ന ഈ സമയത്തും സകല വരുന്ന ആളുകളിലും നേരങ്ങളിലും കാലങ്ങളിലും സമയങ്ങളിലും
കാരുണ്യവാനി അടിയങ്ങളായി സോടിയിരിക്കുന്ന നാളുകൾ മുഴുവൻ സ്തുതിയും ബഹുമാനവും ആരാധന എന്നെനിക്ക് യോഗ്യമാകുന്നു. കുൽഗുൻ വ്യോമോസോദായ ലവൽമി ബാരിക്മോർ കാരുണ്യവാനായ കർത്താവിന്റെ മുമ്പാകെയും പുണ്യം നൽകുന്ന ബലിപീഠത്തിന്റെ മുമ്പാകെയും ദിവ്യവും സ്വർഗീയവുമായ വിശ്വരഹസ്യങ്ങളുടെ മുമ്പാകെയും ഭയങ്കരമായ വിശുദ്ധ കുർബാനയുടെ മുമ്പാകെയും ബഹുമാനപ്പെട്ടവൻ നീ പിതാവിന്റെ കൈകളാൽ കുന്തിരിക്കും വെക്കപ്പെടുന്നു. നാം എല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിനോട് കൃണയമനോഗണവും യാചിക്കണം. പാപപരിഹാരം നൽകുന്നവനും വെടിപ്പാക്കുന്നവനും ഞങ്ങളുടെ അകൃത്യങ്ങളെ ക്ഷമിക്കുകയും തുടച്ചു നീക്കുകയും അവയോർക്കാതിരിക്കുകയും ചെയ്യുന്നവനുമായ ദൈവമായ കർത്താവേ, സ്നേഹപൂർവമായ നിന്റെ കാരുണ്യത്താൽ അസംഖ്യങ്ങളായ എന്റെ മഹാപാപങ്ങളെയും വിശ്വാസികളായ സകലത്തിന്റെയും പാപങ്ങളെയും മായച്ചു കളയുമാറാകണമേ. തവനേ ദൈവ തോന്നണമേ, ഞങ്ങളിൽ കരുണ ചൊരിയണമേ. ദൈവം നമ്പുരാനേ, നിന്റെ കരുണയാൽ ഞങ്ങളെ ഓർത്തുകൊള്ളുമാറാകണമേ. എന്റെ കർത്താവേ, നിന്റെ മഹാകരുണയാൽ ഞങ്ങളുടെ മാതാപിതാക്കന്മാരുടെയും സഹോദരങ്ങളുടെയും ഉപദേഷ്ടാക്കന്മാരുടെയും ഗുരുക്കന്മാരുടെയും വാങ്ങിപ്പോയവരുടെയും മഹത്വമുള്ള വിശുദ്ധ സഭയുടെ പ്രജകളായ സകല വാങ്ങിപ്പോയവരുടെയും ആത്മാക്കളെയും ഓർക്കുമാറാകണമേ. ദൈവം തമ്പുരാനെ, അവരുടെ ആത്മാക്കൾക്കും ദേഹികൾക്കും ശരീരങ്ങൾക്കും ആശ്വാസം നൽകുമാറാകണമേ. അവരുടെ അസ്ഥികളിൽ കരുണയും ആർദ്രതയുമാകുന്ന പനി മഞ്ഞു തളിക്കണമേ. താദികർത്താവും മഹത്വത്തിനും നാഥനുമായും മിശിയാ തമ്പുരാനെ, ഞങ്ങൾക്കും ഞങ്ങളെ വാങ്ങിപ്പോയവർക്കും നീ വിമോചകനും വിമോചനവുമായിരിക്കുമാറാകണമേ. താവേ, ഞങ്ങൾക്ക് ഉത്തരമരുളണമേ. ഞങ്ങളെ തുണയ്ക്കായി എഴുന്നള്ളി വരണമേ. ഞങ്ങളെ സഹായിപ്പാൻ വന്നു ചേരണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും കൈക്കൊള്ളുകയും ചെയ്യുമാറാകണമേ. സർവശക്തനേ, സകല കഠിന ശിക്ഷകളും ദൈവോട് ഞങ്ങളിൽ നിന്ന് ദൂരീകരിച്ചു മായച്ചു കളയുമാറാകണമേ. കാരുണ്യവാനി കോപസൂചകങ്ങളായ ശിക്ഷകളെ ഞങ്ങളിൽ നിന്നും കരുണയോടെ തടുത്തു മാറ്റിക്കളയുമാറാകണമേ. സമാധാനപരന്മാരായ ആളുകൾക്കുള്ള ഉത്തമമായ അവസാനത്തിന് അടിയങ്ങളെ അർഹതയുള്ളവരാക്കണമേ. നിനക്ക് ഇഷ്ടമുള്ള അനുയോജ്യവും നിന്റെ ദൈവത്വത്തിന് പ്രീതികരവുമായ ക്രിസ്തീയ പരിപൂർണത ഞങ്ങൾക്ക് നൽകുമാറാകണമേ. നല്ലോരവസാനത്തിന് ഞങ്ങളെ എല്ലാവരെയും അർഹതയുള്ളവരാക്കി തീർക്കുകയും ചെയ്യുമാറാകണമേ. ലോക്ഷുബോധോതി സമസ്കിന ഹോ ശോഭ കോലസ്ബാൻ ലവൽ ദൈവാതി ദൈവമേ കർത്താതി കർത്താവേ, അടിയങ്ങൾ തിരുസന്നിധാനത്തിൽ കണ്ണുനീരോടെ അപേക്ഷിക്കുകയും ഹൃദയം നുറങ്ങി യാചിക്കുകയും ചെയ്യുന്നു. പരിപാവനമായി ബലി തിരുസന്നിധാനത്തിൽ അനുഷ്ഠിക്കപ്പെടുന്നതായി നാഴികയിൽ നിന്റെ വിശുദ്ധ ബലിപീഠത്തിന്റെ സന്നിധാനത്തെങ്കിലും വിദൂരങ്ങളിലും വിദേശങ്ങളിലും ചേർന്ന് കണ്ണുനീരോടെ യാചിക്കുന്ന നിന്റെ മക്കളെ എല്ലാവരെയും കരുണയോടെ വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകണമേ. നിന്റെ വിശുദ്ധാത്മ നൽവരും പ്രദാനം ചെയ്യണമേ. നിന്റെ വിശുദ്ധ ശരീരവും പൂജനീയമായ രക്തവും പ്രാപിപ്പാൻ അർഹതയുള്ളവരാകുവാൻ തക്കവണ്ണം ഞങ്ങളുടെ ആത്മശരീരങ്ങളെ ശുദ്ധീകരിക്കുമാറാകണമേ. ദൈവം തമ്പുരാനെ, അടിയങ്ങളുടെ ഭവനങ്ങളിൽ സമാധാനവും ശാന്തതയും വാഴുമാറാകണമേ.
ശിക്ഷകളിൽ നിന്നും കോപക്രോധവാടികളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും മഹാവ്യാധികളിൽ നിന്നും അടിയങ്ങളെ കാത്തു പരിപാലിക്കുമാറാകണമേ. നിന്റെ രക്ഷാഗ്ര വിജയ ശ്രീബായഞ്ചിറങ്കിൽ ഞങ്ങൾ കാത്തുകൊള്ളപ്പെടുമാറാകണമേ. രണ്ടാമത്തെ എഴുന്നള്ളത്തിങ്കിലെ വലതുഭാഗത്തെ ശ്രേഷ്ഠമായ നിലയ്ക്ക് ഞങ്ങളെയും സത്യവിശ്വാസികളായി ഞങ്ങളെ സകല വാങ്ങിപ്പോയൊരു യോഗ്യരാക്കണമേ. ഞങ്ങളും ഞങ്ങളെ വാങ്ങിപ്പോയൊരു നിനക്കും പിതാവിനും പരിശുദ്ധോറോഹായിക്കും പോഴും എപ്പോഴും എന്നേക്ക് നീ സ്തോത്രം സമർപ്പിക്കുകയും ചെയ്യുവാൻ കൃപ നൽകുകയും ചെയ്യണമേ. ദൈവത്തിൽ നിന്ന് കടങ്ങൾക്ക് പരിഹാരവും പാപങ്ങൾക്ക് മോചനവും രണ്ട് ലോകങ്ങളിലും ഇന്നും എന്നേക്കും കൈക്കൊള്ളപ്പെടുകയും ചെയ്യുമാറാകട്ടെ. എന്നോദേനബ്ദോ മഹേലോ ആ തോയോനിമ കാതി ശോദം കാദേശ്ലവർ മോദുകാത്തോയി അബ്ദൈ കാതുവോയി ശുശ്രാകാം അല്ലപ്ചോസ് അല്ലപ്ചോസോ താപോഹൈന്ദാഹായി പ്രാപോനേ മൽപോനേ വാനിതായി വധു കുൽക്കൂന്നാനിതായി ദൈമഗൈമ്യേ യൽദതൈത്തോ ദീലോകാദിസ്തോ ത്രായ്ഹോൻ ഒൽമേലോലം ഒൽ ദിവ്യജ്ഞാനം ശ്രദ്ധിച്ചുകൊണ്ട് നാം എല്ലാവരും നല്ലവണ്ണം ബഹുമാനപ്പെട്ട പിതാവിന്റെ പ്രാർത്ഥന ഏറ്റുചൊല്ലണം. സർവശക്തിയുള്ള പിതാവായി ആകാശത്തിന്റെ ഭൂമിയുടെയും കാണപ്പെടുന്നവയും കാണപ്പെടാത്തതുമായ സകലത്തിന്റെയും സൃഷ്ടാവായ സത്യേക ദൈവത്തിൽ ദൈവത്തിന്റെ ഏകപുത്രനും സർവലോകങ്ങൾക്ക് മുമ്പേ പിതാവിൽ നിന്ന് ജനിച്ചവനും പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശവും സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും ജനിച്ചവനും സൃഷ്ടിയല്ലാത്തവനും സാരാംശത്തിൽ പിതാവിനോട് ഒന്നായിരിക്കുന്നവനും തന്നാൽ സകലവും നിർമ്മിക്കപ്പെട്ടവനും മനുഷ്യരായ നമുക്ക് നമ്മുടെ രക്ഷയ്ക്കും വേണ്ടി തിരുമനസായ പ്രകാരം സ്രോതസ്സിൽ നിന്നിറങ്ങി പരിശുദ്ധ റൂഹായ ദൈവമാതാവായ വിശുദ്ധ കന്യക മറിയാമില്ലെന്നും ശരീരയായി തീർന്ന മനുഷ്യനായി പൊന്തിയോസ് പിലാത്തോസിന്റെ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ ഇറക്കപ്പെട്ടു കഷ്ടത അനുഭവിച്ചു മരിച്ചു അടക്കപ്പെട്ടു മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് സ്രോതസ്സിലേക്ക് കയറി തന്റെ പിതാവിന്റെ വലതുഭാഗത്തിരിക്കുന്നവനും ജീവനുള്ളവരെ മരിച്ചവരെ ന്യായം വിധിപ്പാൻ തന്റെ വലിയ മഹത്വത്തോട് ഇനിയും വരുവാനിരിക്കുന്നവനും തന്റെ രാജ്യത്തിന് അവസാനമില്ലാത്തവനുമായ യേശുമിശിഹ ആ ഏകർത്താവിലും
സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവും പിതാവിൽ നിന്ന് പുറപ്പെട്ട് പിതാവിനോടും പുത്രനോടും കൂടെ വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവനും നിബന്മാരും സ്നേഹന്മാരും മുഖാന്തരം സംസാരിച്ചതുമായ ജീവനും വിശുദ്ധിയുമുള്ള യെരുഹായിലും കാതോലികവും സ്നേഹിയവുമായ ഏകവിശുദ്ധ സഭയിലും പാപമോചനത്തിന് മാമോദീസ ഒന്ന് മാത്രമേ ഉള്ളൂ നിങ്ങൾ ഏറ്റു പറഞ്ഞു മരിച്ചുപോയരുടെ ഉയർപ്പിനും വരുവാനിരിക്കുന്ന ലോകത്തിലെ പുതിയ ജീവനുമായി ഞങ്ങൾ നോക്കി പാർക്കുന്നു. കരുണാമയനേ പരിശുദ്ധ സഭയോടും
ഇടവകയോടും നിന്റെ ജനത്തോടും നിത്യമായ സ്നേഹവും ശാന്തിയും സമാധാനവും നൽകി അവിടുന്ന് കരുണയോടെ അനുഗ്രഹിക്കുമാറാകണമേ. ഞങ്ങൾ നിനക്കും നിന്റെ ഏകജാതനും പരിശുദ്ധ റൂഹായിക്കും സദാ ഇപ്പോഴും സ്തുതി സ്തോത്രം സമർപ്പിക്കുകയും ജീവാൻ കൃപ നൽകണമേ. നമ്മുടെ ദൈവമേർത്താന്റെ സ്നേഹം മൂലം പരിശുദ്ധവും ദിവ്യമായ ചുംബനത്താൽ ഓരോരുത്തരും അവന്റെ അടുത്തിൽ നിന്ന് തമ്മിൽ തമ്മിൽ സമാധാനം കൊടുക്കണം. ദൈവമായ കൊടുക്കപ്പെട്ടിരിക്കുന്ന പരിശുദ്ധവും ദിവ്യമായ സമാധാനത്തിന് ശേഷം കരുണയുള്ള കർത്താവിന്റെ മുമ്പ് നാം തലകണിക്കണം. Bog moriol kulanet baragnes twelgan sotopso innada dirsanadan ningal sirasugale namichu kannu neerodum norungunna hrudayathodum kodi aajikkunna adiyangale ella avareyum anugrahikkumaraganame. adiyangalil oruvane polum dukkikkunnavanayo വേദനിക്കുന്നവനായോ ലജ്ജിതനായോ മടങ്ങിപ്പോകുവാനിടയാക്കി തീർക്കരുതേ. നാദാ സമാധാനം നിർവഹിക്കുന്നവരായ ആളുകൾക്കുള്ള നല്ലോരവസാനത്തിന് ഞങ്ങളെ യോഗ്യതയുള്ളവരാക്കി തീർക്കുകയും ചെയ്യുമാറാകണമേ. നാസഗ്ലോസുതോ ദിവസനദാനത്തിങ്ങൾ അടിയങ്ങൾ അണയ്ക്കുന്ന സ്തോത്ര ബലിയെ കൈക്കൊള്ളുമാറാകണമേ. ഈ രഹസ്യങ്ങൾ ഞങ്ങൾക്ക് പാപവികാരങ്ങളിൽ നിന്നുള്ള അകൽച്ചയ്ക്ക് കാരണമാകണമേ. പുണ്യപ്രവൃത്തികളിലേക്ക് ഞങ്ങളെ സംയോജിപ്പിക്കുകയും ചെയ്യുമാറാകണമേ. അടിയങ്ങൾ അങ്ങയ്ക്കും അങ്ങയുടെ ഏകജാതനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും ആരാധനയും അണയ്ക്കുകയും ചെയ്യുവാൻ കൃപ നൽകണമേ. ഹോശക്കുലസ്ബാൻ ലവൽമീ ബർഗ്മോർ സോദങ്ങളെ നാം എല്ലാവരും ഭംഗിയോടും ഭയത്തോടും ഉണക്കത്തോടും വെടിപ്പോടും വിശുദ്ധിയോടും സ്നേഹത്തോടും കൃത്യവിശ്വാസത്തോടും നല്ല ദൈവഭക്തിയോടുകൂടെ ഒന്ന് ഈ വന്നിപിതാവിന്റെ കൈകളാൽ നമ്മുടെ വായി വയ്ക്കപ്പെട്ടിരിക്കുന്ന ഭയങ്കരവും പരിശുദ്ധവുമായ കുർബാനയിൽ സൂക്ഷിക്കണം. എന്നാൽ നാം എല്ലാവർക്കും വേണ്ടിയുള്ള വലിയ സകലത്തിന്റെ ഉടനായ പിതാവാം ദൈവത്തിന് നിരപ്പിലും സമാധാനത്തിലും അണയ്ക്കുന്നു. ദാലോകവാബോ തൈബൂസോദൻ ദിഹിതോയ അവിടുത്തെ ആത്മാവോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ നാഴിയിൽ നാം എല്ലാവരുടെയും മനസ്സുകളും ചിന്തകളും ഹൃദയങ്ങളും മേൽപ്പെട്ട മഹോന്നതങ്ങളിൽ പിതാവാം ദൈവം തമ്പുരാന്റെ വലത്തുഭാഗത്ത് മെസ്സിയ തമ്പുരാൻ എഴുന്നള്ളിയിരിക്കുന്ന മഹോന്നത സ്ഥാനത്തായിരിക്കണം. ഞങ്ങളുടെ വിചാരങ്ങളും ദൈവമായ കർത്താവിങ്കൽ ഇരിക്കുന്നു.
ഭയഭക്തിയോടുകൂടി നമുക്ക് നമ്മുടെ കർത്താവിനെ സ്തോത്രം ചെയ്യാം. ഭയത്തോടുകൂടി കർത്താവിനെ സ്തോത്രം ചെയ്യുന്നത് യുക്തന്യായവുമാകുന്നു. ആവതം ശബ്ഹീൻ ഐലാവോ നുസ്മായോ നിശീമേ വദ്നുശോം ശംശോ സഹ്രോ കുൽകുൻ ഗൗബേ. സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ഭൂമിയും സമുദ്രങ്ങളും സ്വർഗീയ ഊർസ്ലേമിൽ പേരെടുത്തപ്പെടുന്ന ആദിജാതന്മാരും മാലാഖമാരും പ്രധാന മാലാഖമാരും ൻമാരും മൊറവോസന്മാരും കൈലന്മാരും അടങ്ങുന്ന അനേകം കണ്ടുള്ള റൂബേന്മാരും കാലുകളും മുഖവും മൂടിക്കൊണ്ട് അന്യോന്യം പറഞ്ഞു കാദീസ് പാടുന്നവരോ ആറാർജിലുള്ള സ്ലോഫേന്മാരും അടങ്ങി ശരീരങ്ങളും അശരീരങ്ങളുമായ സ്വർഗീയ സേനകൾ ഏതൊരുവനെ പാടി മഹത്വപ്പെടുത്തുന്നു ആയവനെ നമുക്കും ചേർന്ന് മഹത്വപ്പെടുത്താം. വം കച്ചിൻ കോയേ ഓമറി തന്റെ സ്തുതികൾ ആകാശഭൂമി ോസോ കാദൗദി ബാരേ കാദേ വക്സൂ ഇതിന്റെ കൂടെ തന്നെ ഇതിൽ നിങ്ങൾ സംബന്ധിക്കുമ്പോഴൊക്കെയും ഞാൻ വരുവോളോ എന്റെ മരണവും കബറടക്കവും മുന്നെടുത്താണ് നിങ്ങൾ ഓർത്തുകൊള്ളൂ എന്നുള്ള നിർദ്ദേശവും താൻ നൽകി. ഞങ്ങളുടെ കർത്താവ് നിന്റെ വചനത്തിൽ ഓർക്കുകയും നിന്റെ വചനത്തിൽ പറയുകയും രണ്ടാമത്തെ നടക്കുന്ന ഞങ്ങൾ ചെയ്യുന്നു.
നിന്റെ അനുഗ്രഹങ്ങൾ ഞങ്ങളെല്ലാവരുടെ മേൽ ഉണ്ടായിരിക്കണമേ. രക്ഷാകരമായ അങ്ങയുടെ മനുഷ്യാവതാരത്തിലെ വിസ്മയനീയങ്ങളായ അത്ഭുത പ്രവൃത്തികളും എല്ലാവർക്കും അവരവരുടെ പ്രവൃത്തികൾക്ക് അനുസരണമായി പ്രതിഫലം നൽകുന്ന നിന്റെ വരവിന്റെ ഭയങ്കരങ്ങളായ അടയാളങ്ങളും വിസ്മരിക്കാവുന്നവയല്ലോ. ആകയാൽ ഈ പരിശുദ്ധ സഭയും ഈ ഇടവകയും നിന്നോടും നീ മുഖാന്തരം നിന്റെ കൂടെ നിന്റെ പിതാവിനോടും സർവശക്തിയുള്ള പിതാവാം ദൈവമേ, അടിയങ്ങളോട് കരുണ ചൊരിയണമേ എന്ന് പശ്ചാത്താപഹൃദയത്തോടെ നിലവിളിച്ച് യാചിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യുന്നു. നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുകയും ചെയ്യുന്നു. ഉത്തമനായുള്ളോ വാത്സല്യമുള്ളവരെ, ജീവനുള്ളവർ സ്വർഗമാവുന്ന മേലുള്ളവരും നിന്ന് വൃതാവത്തോട് കൂടി ഇറങ്ങി വെക്കപ്പെട്ടിരിക്കുന്ന ഈ പരിസ്ഥ കുർബാനമേൽ പൊരുന്നി ആവശിച്ച് അതിനെ ശുദ്ധീകരിക്കുന്ന ഈ നാഴിക എത്ര ഭയങ്കരവും ഈ സമയം എത്ര ഭ്രമിക്കത്തക്കതുമാവുന്നു. നിങ്ങൾ അടക്കത്തോടും ഭയത്തോടും കൂടെ നിന്ന് പ്രാർത്ഥിപ്പിൻ. ോട് ഉത്തരമരുളേണമേ, താവേന്നോട് ഉത്തരമരുളേണമേ, താവേ മരുളി ദേവുതോന്നി ഞങ്ങളുടെ മേ കരുണ ചൊരിയേണമേ. വല്ല മോഹനോ നഗ്മോ രാത്രിയിൽ സംബന്ധിക്കുന്നവരായി ഞങ്ങളെ നിന്നോട് ആനന്ദം പ്രാപിക്കുന്നവരാക്കി തീർക്കുമാറാകണമേ. ഞങ്ങൾ നിനക്കും നിന്റെ ഏകജാതനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും ആരാധനയും അണയ്ക്കുകയും ചെയ്യുന്നു. ദൈവത്തിന്റെ വിശുദ്ധ സഭകളെയും വിളിച്ചുപരിക്കുന്ന ശുദ്ധിമാന്മാരും ബഹുമാനപ്പെട്ടവരും ഭാഗ്യവാന്മാരുമായി ദൈവത്താൽ നിലനിർത്തപ്പെട്ടു പോരുന്ന നമ്മുടെ പാത്രിയർഗീസായ മോറാൻ മോറിഗ്നാത്തിയോസ് അഫ്രീനണ്ടാമൻ ബാവായിക്ക് വേണ്ടിയും നമ്മുടെ ശ്രേഷ്ഠ കാതോലിക്ക ആബുൻമോർ ബെസേലിയോസ് തോമസ് പ്രഥമൻ ബാവായിക്ക് വേണ്ടിയും നമ്മുടെ മേൽപ്പെട്ടക്കാരൻ ആബുൻമോർ സേവേറിയസിന് വേണ്ടിയും ഈ വന്ദിപിതാവ് ആബുൻമോർ പോളികാർപ്പോസ് തിരുമേനിക്ക് വേണ്ടിയും സത്യവിശ്വാസികളായ
ശേഷമുള്ള സകല എപ്പിസ്കോപ്പന്മാർക്ക് വേണ്ടിയും ശ്രേഷ്ഠവും ഭയങ്കരവും പരിശുദ്ധവുമായ സമയത്ത് ദൈവമായ കർത്താവിനോട് നാം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണം. കാരുണ്യവാനേടി ഞങ്ങൾക്കെതിരായ ദുഷ്ടതയോടെ സംസാരിക്കുന്ന വേദവിരുദ്ധ വായുകളെ നീ അടയ്ക്കുകയും മൗനമാക്കി തീർക്കുകയും ചെയ്യുമാറാകണമേ. ഞങ്ങൾ അങ്ങേക്കും അങ്ങയുടെ ഏകജാതനും പരിശുദ്ധരോഹായിക്കും സദാ ഇപ്പോഴും സ്തുതിയും ആരാധനയും അണയ്ക്കുകയും ചെയ്യുവാൻ കൃപ നൽകുകയും ചെയ്യണമേ. സർവശക്തിയുള്ള ദൈവമായ കർത്താവേ, പലവിധമായ കഠിന പരീക്ഷയിലേർപ്പെട്ട് നിന്നിൽ ആശ്രയിച്ചിരിക്കുന്നവരുടെ രക്ഷയ്ക്ക് വേണ്ടിയും വേഗത്തിൽ നീ അവരെ ദർശിക്കുന്നതിന് വേണ്ടിയും ഈ നാഴികയിലും ഈ സമയത്തും ഞങ്ങൾ ഓർക്കുവാനായിട്ട് നിസ്സാര ബലഹീനമായ ഞങ്ങളോട് മുൻകൂട്ടി കൽപ്പിച്ച് ഞങ്ങളെ താല്പര്യപ്പെടുത്തിയിട്ടുള്ള വിശ്വാസികളും സത്യക്രിസ്ത്യാനികളുമായ ഞങ്ങളുടെ സഹോദരങ്ങളെ എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു. ദൈവത്താൽ പാലിക്കപ്പെട്ടിരിക്കുന്ന ഈ വിശ്വസഭയുടെ മക്കളാകുന്ന വിശ്വാസികളായ എല്ലാവർക്കും അന്യോന്യവും ഐക്യോഭ്യർത്ഥി ഉണ്ടാകുവാനായിട്ടും അവർ സുഹൃത്തുമുള്ളവരായി തരുവാനായിട്ടും കർത്താവിനോട് നാം പ്രാർത്ഥിക്കണം. തമ്പുരാനേനാഥരുടെ സങ്കടത്തിൽ നിന്നും ദരിദ്രരുടെ നിലവിളിയിൽ നിന്നും പീഡിതരുടെ ക്ലേശത്തിൽ നിന്നും മാർദ്ദിതരുടെ പ്രയാസങ്ങളിൽ നിന്നും കണ്ണുനീരോടെ നിന്നെ വിളിച്ചപേക്ഷിക്കുന്നവരുടെ യാചനകൾ നീ പിന്തിരിഞ്ഞു മൗനമായിരിക്കരുതേ. ഞങ്ങൾ തിരുനാമത്തിന് സ്തുതിയും സ്തോത്രവും സദായിപ്പോഴും സമർപ്പിക്കുകയും ചെയ്യുവാൻ കൃപ നൽകണമേ. നാല് പാളിലുമുള്ള ദൈവത്തിന്റെ വിശപ്പുകളെയും നേറാകളെയും സത്യവിശ്വാസത്തിൽ നിർത്തിയുറപ്പിച്ച വിശ്വാസികളും സത്യക്രിസ്ത്യാനികളുമായ സകല ഭരണകർത്താക്കളെ ഞങ്ങൾ ഓർക്കുന്നു. പട്ടുകാരും വിശ്വാസികളായ ജനങ്ങളുടെ സംഘവും ക്രിസ്ത്യാനി സഭ മുഴുവനും സുഹൃത്തുമുള്ളവരായി തീരുവാനായിട്ടും കർത്താവിനോട് നാം പ്രാർത്ഥിക്കണം. ദൈവമേ, അങ്ങയുടെ ജ്ഞാനഗോചരമായ സഖിയോന്റെ ഗോപുരങ്ങളെ ചുറ്റണം എണ്ണിക്കൊണ്ടിരിക്കുന്നവരെയും നീ ഭയപ്പെടുത്തുകയും ചിതറിക്കുകയും ചെയ്യുമാറാകണമേ. ഞങ്ങൾ നിനക്കും ഏകജാതനും പരിശുദ്ധ റോഹായിക്കും സ്തുതിയും ആരാധനയും അണയ്ക്കുകയും ചെയ്യുന്നു. ഭൂമിയിലെ സർവംശങ്ങളിൽ നിന്ന് ഭാഗ്യങ്ങൾക്ക് യോഗ്യതയുള്ളവളും വിശുദ്ധിയുള്ളവളും മഹത്വമുള്ളവളും അനുഗ്രഹിക്കപ്പെട്ടവളും നിത്യകന്യകയും ഭാഗ്യവതിയുമായ ദേവമാതായ മറിയമ്മയെ ഞങ്ങൾ ഓർക്കുന്നു. അവളോടുകൂടെ പുരുഷന്മാരായ നിവയന്മാരെയും പ്രസംഗക്കാരായ സ്ലീഹന്മാരെയും ഏവങ്കേലിയോസന്മാരെയും സഹദേവന്മാരെയും ഔദ്യാനന്മാരെയും ഭാഗ്യവാനും തന്റെ ജമാന്റെ മുന്നോട്ടുകാരനുമായ മോർ യുഹാനോന്മാബ്ദാനെയും ശമാശന്മാരിൽ പ്രധാനിയും സഹദേന്മാരിൽ മുമ്പനും പരിശോ മഹത്വമുള്ളവനുമായ മോർ സ്തേഫാനോസിനെയും ശ്ലീഹന്മാരിൽ തലവന്മാരോന്നതപ്പെട്ട മോർ പത്രോസിനെയും മോർ പൗലോസിനെയും നമ്മുടെ കാവൽപിതാവായ മോർ തോമസ് ശ്ലീഹായെയും ശേഷം സകല ശുദ്ധിമാന്മാരെയും ശുദ്ധിമതികളെയും ഒന്നുപോലെ നാം ഓർക്കണം. അവരുടെ പ്രാർത്ഥന നമുക്ക് കോട്ടയായിരിക്കട്ടെ. കർത്താവിനോട് നാം പ്രാർത്ഥിക്കണം. ദൈവമേ, അവർക്കായി സൂക്ഷിച്ചിരിക്കുന്നതായ മഹാകൃപയ്ക്ക് ഞങ്ങളെയും സത്യവിശ്വാസികളായ ഞങ്ങളുടെ വാങ്ങിപ്പോയും കൃപയോടെ അർഹതയുള്ളവരാക്കി തീർക്കുമാറാകണമേ. നാസെക്ലോ ചുതോദിസോ ലിഖിതോയ മ്രോഗ്വൽ രൂപോദി ലോകാദിശോ ഹോശുക്കുലസ്ബാൻ ലവൽ മീ ബാറക്മോ
സ്നേഹികം കുറ്റമില്ലാത്തതുമായ വിശ്വാസത്തെ പാലിച്ചാൽ കേൾപ്പിച്ചു തന്നവരായി ശുദ്ധിമാന്മാരുടെ സ്ഥലത്ത് ശുദ്ധതയോടെ മുമ്പ് പോട്ട് നിദ്രവാച്ചും ശ്രമിക്കുന്നവരെയും നിക്കായാലും കുസ്തന്തിനോപോലീസിലും എഫേസോസിലും വെച്ചുണ്ടായ പുണ്യപ്പെട്ടവയും പരിശുദ്ധങ്ങളുമായ മൂന്ന് പൊതു സുന്നദോസുകളെയും അവയിലുണ്ടായിരുന്ന നീതിമാന്മാരും അൽപാന്മാരും സ്തുതിക്കപ്പെട്ടവരും ദൈവത്തെ ധരിച്ചവരുമായ പിതാക്കന്മാരെയും ഓർസലേബിന്റെ ഒന്നാമത്തെ പ്രധാനാചാര്യനും പുണ്യവാനും സ്ലീഹായും സഹദായുമായ യാക്കോബും ഇഗ്നാത്തിയോസും ക്ലിമീസും ദിവനാസിയോസും അത്താനാസിയോസും യൂലിയോസും ബസേലിയോസും ഗ്രിഗോറിയോസും ദിയസ്കോറോസും തീമോത്തിയോസും പീലക്സിനോസും അന്തിമോസും ഈബാനിയോസും വചനമായ ദൈവം ശരീരമായി തീർന്നുവെന്ന് നമ്മുടെ കർത്താവായ യേശു മിശിഹായുടെ മനുഷ്യാവതാരത്തെക്കുറിച്ച് സ്പഷ്ടമായി തെളിയിച്ചവനും സത്യവാനും ഉന്നത ഗോപുരവുമായ പ്രസിദ്ധനായ മോർക്കൂറിലോസും സുറിയാനിക്കാരുടെ കിരീടവും ദൈവത്തിൻ്റെ പരിശുദ്ധ സഭ മുഴുവൻ്റെയും വിവേകമുള്ളവായും തോണുമൽപ്പാനും പുഷ്പങ്ങൾ കൊണ്ട് നിറഞ്ഞ മേച്ചുസ്ഥലവും മറിയാം സംശയം കൂടാതെ ദൈവമാതാവെന്നെല്ലായ്പ്പോഴും പ്രസംഗിച്ചനുമായ ഞങ്ങളുടെ പാത്രക്കീസ് മോർ സേവേറിയോസും സത്യവിശ്വാസത്തെ നിലനിർത്ത നീതിമാനും പരിശുദ്ധനുമായ ഞങ്ങളുടെ ബാബാ മോർ യാക്കൂർദാനായും മോറ പ്രേമം മോർ യാക്കോബും മോർ ഇസഹാക്കും മോർ ബാലായും ദുഃഖിതന്മാരെ തലവനായ മോ ബർസോമോയും മോർ ശമോൻ ദസ്തുനോയും തെരഞ്ഞെടുക്കപ്പെട്ട മോറ ബഹായും മോറാൻ മോർ ജ്ഞാത്യോസ് എലിയാസ് ത്രിദിൻ പാത്രകീസും മോർ ബസേലിയോസ് എൽതോ മഫ്രിയാനായും മലങ്കരയിലെ മോർ ഗ്രിഗോറിയോസും മോർ ഗ്രിഗോറിയോസ് അബ്ദുൽ ജലീൽ ബാബായും മോർ അസ്താത്തിയോസ് ലീബാ ബാബായും മോർ അത്താനാസിയോസ് പൗലോസ് തിരുമേനിയും പൗലോസ് മോർ കൂറിലോസ് തിരുമേനിയും യുയാക്കി മോർ കൂറിലോസ് തിരുമേനിയും ബസീലിയോസ് അക്രല്ല ബാബായും ഞങ്ങളുടെ പിതാക്കന്മാരെയും ചൊവ്വുള്ളതും കുറ്റമില്ലാത്തതുമായ ഏക വിശ്വാസത്തെ പാലിച്ച് ഞങ്ങൾക്ക് ഏൽപ്പിച്ചു തന്നവരായി ഇവരുടെ മുമ്പവരോടുകൂടി ഇവരുടെ പിമ്പുള്ള എല്ലാവരും ഞങ്ങൾ ഓർക്കുന്നു അവരുടെ പ്രാർത്ഥന മുക്കോട്ടെ ആയിരിക്കട്ടെ കർത്താവിനോട് നാം പ്രാർത്ഥിക്കണം മാതാ അങ്ങയുടെ കൃപയ്ക്കും മക്കളും ഏകജാതന സഹോദരങ്ങളുമായി തീരുവാൻ ഞങ്ങൾക്കിടയാക്കിയ പുണ്യപിതാക്കന്മാരുടെ ബന്ധത്തിൽ ഒരു നാളും ഞങ്ങളെ ബഹിഷ്കരിക്കുകയോ ദൂരത്താക്കുകയോ ചെയ്യരുതേ രൂപികളുടെയും സകല ജടങ്ങളുടെയും ഇടവനായിരിക്കുന്ന പിതാവാം ദൈവമേ സത്യവിശ്വാസത്തിൽ മുൻകൂട്ടി നിദ്ര പ്രാപിച്ച് വിശ്രമിച്ച് നിന്റെ അടുക്കൽ വന്നു ചേർന്നവരായി ഈ പരിശുദ്ധ മദ്ബഹായിൽ നിന്നും ഈ പള്ളിയിൽ നിന്നും ഈ സ്ഥലത്തു നിന്നും എല്ലാ ഭാഗങ്ങളിൽ നിന്നും സ്നേഹത്തോടും സത്യവിശ്വാസത്തോടും കൂടി വാങ്ങിപ്പോരിക്കുന്ന വിശ്വാസികളായ സകല മരിച്ചു പോയവരെ ഞങ്ങൾ ഓർക്കുന്നു. അവരുടെ ആത്മാക്കളെയും അരൂപികളെയും തന്റെ അടുക്കിലേക്ക് എടുത്തുകൊണ്ടവനായ നമ്മുടെ ദൈവമായ മശിഹായോട് ധാരാളമായി തന്റെ കരുണകൾ മൂലം കടങ്ങളുടെ പരിഹാരത്തിനും പാപമോചനത്തിനും അവരെ യോഗ്യരാക്കുവാനും നമ്മയും അവരെയും നിന്റെ സ്വർഗരാജ്യത്തിൽ ചേർത്ത് കൊള്ളുവാനുമായിട്ട് നാം അപേക്ഷിച്ച് പ്രാർത്ഥിച്ച് മൂന്ന് പ്രാവശ്യം കുറിയേലായിസോ എന്ന് അട്ടഹസിച്ച് പറയണം. ദൈവം തമ്പുരാനെ നീ മൂലവർ മരണത്തിൽ രക്ഷപ്പെടണമേ, പാതാളത്തിൽ നിന്ന് സംരക്ഷിക്കപ്പെടണമേ, പോഴിയിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുകയും ചെയ്യണമേ, നിന്റെ ഏകജാതിന്റെ കൃപ അവരിൽ പ്രബോധപ്പെടുമാറാകണമേ. അവൻ മുഖാന്തരം കരുണയും ഭാവമോചനവും പ്രാപിക്കുവാൻ വേണ്ടി ഞങ്ങളും ഞങ്ങളെ വാങ്ങിപ്പോയവരോനിൽ തന്നെ ക്ഷണം പ്രാപിക്കുന്നു. സത്യവിശ്വാസത്തോടു കൂടി ഞങ്ങൾ ഇന്ന് വാങ്ങിപ്പോയിരിക്കുന്ന
നിന്റെ ആത്മീയരായ ആനന്ദത്തിന് ഞങ്ങളെയും ഞങ്ങളുടെ സകല വാങ്ങിപ്പോയി കൃപയോ യോഗ്യതയുള്ളവരാക്കി തീർക്കുമാറാകണമേ. തന്മൂലം സകലത്തിലും ബഹുമാനവും അനുഗ്രഹീതവുമായി നാം ഞങ്ങൾ കർത്താവേശുശിയായുടെയും പരിശുദ്ധ റൂഹായുടെയും നാമങ്ങളോടെയും സകലത്തിലും എന്ന പോലെ വിശുദ്ധ കുർബാന വഴിയായും മഹത്തീകരിക്കപ്പെടുകയും ഉയർത്തപ്പെടുകയും ചെയ്യുവാനുണയായി ഭവിക്കണമേ. തന്റെ തിരുനാമം ഉയർന്നു പ്രകാരുന്നിരിക്കുകയും തലമുറ തലമുറയായി തലമുറകൾ വരെയും ലോകാലോകങ്ങളോടും സ്തുതി ചെയ്യുകയും ചെയ്യുന്നു. ആമേൻ. നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം ഉണ്ടായിരിക്കട്ടെ. അവിടുത്തെ ആത്മാവിനും ഉണ്ടായിരിക്കട്ടെ. റഹ്മാവുദാലോ ഹോറാബോ പോർക്കോതിലാൻ യേശുവും ശിഹോം ആം കോൽക്കോ Marionette Kasha
പിതാവാം ദൈവമേ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയെ വിളിച്ചു പ്രാർത്ഥിക്കുവാനായി ഞങ്ങളുടെ വായകളും ആദരങ്ങളും തുറക്കുക. ഞങ്ങളെല്ലാവരുടെയും ആത്മശരീരങ്ങളെ പവിത്രീകരിക്കുക. ഞങ്ങളെ ഹൃദയങ്ങളെയും മനസ്സുകളെയും വെടിപ്പാക്കുകയും ചെയ്യുമാറാകണമേ. ആകാശത്തിലിരിക്കുന്ന ഞങ്ങളുടെ ബാവ, ഞങ്ങൾക്ക് ഉപദ്രവവും നഷ്ടവും വരുന്ന സകലത്തെയും വേഗത്തിലും എളുപ്പത്തിലും അടിയങ്ങൾക്ക് ഗുണകരവും ലാഭകരവുമായ വ്യതിയാനം വരുത്തി തിരുമാറാകണമേ. ഞങ്ങൾ നിനക്കും നിന്റെ ഏകജാതനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും ആരാധനയും അണയ്ക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ. അവിടുത്തെ ആത്മാവിനും ഉണ്ടായിരിക്കട്ടെ. അണയ്ക്കപ്പെട്ട ഈ വിശ്വാസികൾ കൈക്കൊള്ളുന്നതിന് മുമ്പിൽ വീണ്ടും കാരുണ്യവാനായ കർത്താവ് നാം തലകുനിക്കണം. ഞങ്ങളുടെ കർത്താവ് ദൈവമായുള്ളവേ, നിന്റെ തിരുമുൻപാകെ ഞങ്ങൾ തലകുനിക്കുന്നു. കരുണാമയനേ, നിന്റെ സന്നിധാനത്തെങ്കിൽ ശിരസുകൾ നമിച്ച് കണ്ണുനീരോടെ ഈ പരിശുദ്ധ ഇടവകയിലും പരിശുദ്ധ സഭയിലും നിന്റെ മക്കളുടെ മേൽ സകല കൃപകളും അനുഗ്രഹങ്ങളും ദാനങ്ങളും അവിടുന്ന് വർഷിക്കുമാറാകണമേ. നിങ്ങൾക്കല്ല സമാധാനമുണ്ടായിരിക്കട്ടെ. അവിടുത്തെ ആത്മാവിനും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധവും അഹിനിയും സൃഷ്ടിയല്ലാത്ത സ്വയംഭൂവും നാധിന്യവന്യവും സാരാംശത്തിനൊന്നായിരിക്കുന്നതുമായ പരിശുദ്ധ തൃത്വത്തിന്റെ കൃപയും കരുണകളും ഞങ്ങളുടെ വാത്സല്യമുള്ളവരെ നിങ്ങളെല്ലാവരോടും കൂടി എന്നാളും ഉണ്ടായിരിക്കട്ടെ. പാറക്കുമോ ഭയത്തോടും വിറലോടും കൂടി നാം സൂക്ഷിക്കണോ. ഈ വിശുദ്ധതകൾ വിശുദ്ധിയുള്ളവർക്കും വെടിപ്പുള്ളവർക്കും മാത്രം നൽകപ്പെടുന്നു. കരുണയോടെ ഭൂലോകത്തെ മെനഞ്ഞുണ്ടാക്കിയ പരിശുദ്ധനായ ഏകപിതാവ് നമ്മോടുകൂടി തന്റെ വിലയേറിയ കഷ്ടാനുഭവങ്ങളാൽ ലോകത്തെ വീണ്ടെടുത്ത
പരിശുദ്ധനായ ഏകജാതൻ നമ്മോടുകൂടി ഉണ്ടായിട്ടുള്ളതും ഉണ്ടാവുള്ളതുമായ സകലത്തെയും പൂർണ്ണമാക്കുന്ന ജീവനുള്ള ഏകപരിശുദ്ധരൂഹായി നമ്മോടുകൂടി കർത്താവിന്റെ തിരുനാമം ആദ്യകാലം മുതൽ എന്നേക്കും വാഴ്ത്തപ്പെട്ടതായിരിക്കട്ടെ. സുതരായി വരുവാൻ നമ്മെ അവരുള്ളപ്പോൾ പഠിപ്പിച്ചോ കേരം അഴിവില്ലാത്തൊരു സ്തുതിയോടു രാജമകൾ ഹല്ലേലൂയ ഓ ഹല്ലേലൂയ നിൻ വലഭാഗ രാജഭാമിനിയും ർബുഗച്ച മകൾ കായ ശ്ലോമോ നമ്മുടെ കാവൽപിതാവായ മോർഗിയൂരിസ് പ്രത്യേകാലം ഇന്ന് നമ്മൾ ആരുടെ മധ്യസ്ഥ ലഭ്യപ്പെടുന്നു ആ പുണ്യപിതാവായ മോർഗിയൂരിസ് ബാവായുടെ ദിവ്യ മധ്യസ്ഥയ്ക്കായി നമുക്ക് ചേർന്ന് വരാം. ഇത്രത്തോളം നൽകിയ സകല നന്മകളെയും പ്രതി അളവില്ലാതെ അവനെ സ്തുതിക്കാം. അപ്പോൾ തന്നെ പ്രതികൂലതയിലും പ്രതിസന്ധിയിലും ആയിരിക്കുന്ന ദൈവീയ സഭയെ സത്യവിശ്വാസത്തിൽ നിലനിർത്തപ്പെടുവാൻ തക്കവണ്ണം നമുക്ക് കണ്ണുനീരോടെ പ്രാർത്ഥിക്കാം.
ലോകമെങ്ങും വ്യാപരിച്ചിരിക്കുന്നതായ മാരകമായ മഹാവ്യാധിയെ തൻ്റെ കൈപ്പണിയായ മനുഷ്യവർഗം വിമോചിക്കപ്പെടുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകാൽ മഹാപരിശുദ്ധൻ്റെ പെരുന്നാളിനെ ഭക്തിയാദരോടെ ഏറ്റെടുത്ത് നിർവഹിക്കുന്ന എല്ലാ മക്കളെയും ഏതെല്ലാം വിഷമതകളും പ്രയാസങ്ങളും കണ്ണുനീരുകളുമായിട്ടാണോ ഈ നാഴികയിൽ നാം ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുന്നത്, അയവിന്മേൽ ദൈവം ഇടപെടുവാൻ നമുക്ക് കണ്ണുനീരോടെ പ്രാർത്ഥിക്കാം. നമ്മളുടെ യാചനകളെ സ്വർഗം കൈക്കൊണ്ട് അനുഗ്രഹത്തിൻ്റെ കലവറുകളെ തുറന്ന് സകലവിധമായ പ്രതികൂലതകളിൽ നമ്മെ വിടുവിപ്പാൻ നമുക്ക് കണ്ണുനീരോടെ പ്രാർത്ഥിക്കാം. പാപികളുടെ അനുതാപത്തിൽ പ്രീതിയോടെ സന്തോഷിക്കുന്ന ദൈവം തമ്പുരാനെ, ഞങ്ങൾ പാപം ചെയ്തു പോയത് കൊണ്ട് നീ ഞങ്ങളെ ഞെരുക്കുകയും ശിക്ഷിക്കുകയും വരുതേ. ദൈവമാതാവായ വിശുദ്ധ കന്യക മറിയാമിനെ കുറിച്ചും നബിയന്മാർ, സ്ലേഹന്മാർ, സഹദേന്മാർ എന്നിവരുടെ പ്രാർത്ഥനയാൽ സർവശിക്ഷകളിൽ നിന്നും അവിടുന്ന് വിരോധിച്ചു നീക്കണമേ. മനോഗുണവാനേ, നിന്റെ അടുക്കലല്ലാതെ ഞങ്ങൾ ആരുടെ അടുക്കൽ പോകേണ്ടോ? അപേക്ഷിപ്പാനും പ്രാർത്ഥിപ്പാനും വന്ദിപ്പാനും നീ അല്ലാതെ ആരും ഞങ്ങൾക്കില്ലല്ലോ. ആയതുകൊണ്ട് നാഥാം അവിടുത്തെ തൃക്കൈ നീട്ടി ഞങ്ങളെ വാഴ്ത്തുമാറാകണമേ. നിന്നെ പ്രസവിച്ച മാതാവിനും നാരുടെ ഓർമ്മയെ ഞങ്ങൾ ആഘോഷിക്കുന്നു. പരിശുദ്ധനായ മോർ ഗ്രിഗോറിയോസിനും മറ്റ് സകല പരിശുദ്ധന്മാർക്കും ശുദ്ധിമതികൾക്കും തിരുസന്നതിയിൽ മുഖപ്രസന്നതയുമുള്ളതിനാൽ ഉത്തമനായുള്ളവയും ദേവതോ നീ ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ. ഹല്ലേലൂയ്യോ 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 മോർ ഗ്രിഗോറിയോസ് പണ്ഡിത വൈദ്യ രോഗാർത്തർക്കായ സൗഖ്യമേറ്റിടു വാനധികാരം ആരോഗ്യ വ്യാധി
കാരുണ്യവാനായ ദൈവമേ നിന്റെ സന്നിധാനത്തിൽ കണ്ണുനീരോടും ഉറങ്ങുന്ന ഹൃദയത്തോടും ഞങ്ങൾ ചേർന്ന് വരുന്നു. ഞങ്ങളുടെ കണ്ണുനീരുകളെ കൈക്കൊള്ളുമാറാകണമേ. നാദാവിടുത്തെ തിരുരക്തം കൊടുത്തു വിലയ്ക്ക് വാങ്ങിയതായ പരിശുദ്ധ സഭയോട് കരുണ തോന്നുമാറാകണമേ. തർക്കങ്ങളിൽ നിന്നും കലഹങ്ങളിൽ നിന്നും വ്യവഹാരങ്ങളിൽ നിന്നും പരിശുദ്ധ സഭയെ വീണ്ടെടുക്കണമേ. ഞങ്ങളെ മേയിച്ചു ഭരിക്കുവാനായി അവിടുന്ന് കൽപ്പിച്ചാക്കിയിരിക്കുന്ന ഞങ്ങളെ പ്രധാനാചാര്യന്മാരും ആചാര്യന്മാരും ശമ്മാശന്മാരുമായവർക്ക് ദൈവികമായ നടത്തിപ്പിൽ പ്രാപ്യമാകുവാനായി ഭാഗ്യവതിയായ ദൈവമാതാവേ ഞങ്ങൾക്ക് ലോകമെങ്ങും വ്യാപരിച്ചിരിക്കുന്നതായ മഹാവ്യാധിയിൽ നിന്നാദാ നിന്റെ കൈപ്പണിയായ മനുഷ്യവർഗത്തെ വീണ്ടെടുക്കുമാറാകണമേ. ആശുപത്രികളിലും ഭവനങ്ങളിലുമായി നിന്റെ കരുണയ്ക്ക് വേണ്ടി നിന്റെ കുഞ്ഞുങ്ങൾ കണ്ണുനീരോടെ യാചിക്കുന്നു. അത്ഭുതകരമായ രോഗശാന്തിയാൽ അവർ രോഗക്കിടക്കുകളെ എഴുന്നേൽക്കുവാനും നിന്റെ സന്നിധാനത്തിങ്ങൾ നിനക്ക് സ്തോത്രയാഗങ്ങളെ സമർപ്പിപ്പാനുമായി പുണ്യപിതാവായ മോ ഗേവർഗീസ് സഹദാ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പാപികൾക്ക് മാനസാന്തരവും ഗോവിച്ചിരിക്കുന്നവർക്ക് ശാന്തതയും ഭിന്നതയിൽ കഴിയുന്നവർക്ക് ഐക്യതയും പിണങ്ങിയിരിക്കുന്നവർക്ക് സംയോജിപ്പും കുടുംബത്തിൽ സ്നേഹവും വിശുദ്ധിയും മനസമാധാനത്തോടെ ദിനം തോറും കഴിയുവാനിട ലഭ്യമാകുവാനുമായി പുണ്യപിതാവായ മോർ ഗ്രിഗോറിയോസ് ബാവ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് സ്വഭാവ മഹിമയും നല്ല വളർച്ചയും അനുസരണവും ഞങ്ങളുടെ വാർദ്ധക്യത്തിലായിരിക്കുന്നവർക്ക് ദൈവമേ സമാധാനവും യൗവനക്കാർക്ക് പരിഭാഗതയും ദൈവാശ്രയവും പ്രാപ്യമാകുവാനായി ഭാഗ്യവതിയായ ദൈവമാതാവേ. ഞങ്ങളുടെ ഭവനങ്ങളിൽ ചണ്ടകൾ ദൂരീകരിക്കപ്പെടുകയും അവ സമാധാന കേന്ദ്രങ്ങളാവുകയും ഞങ്ങളും ഞങ്ങൾക്കുള്ള ഒരു സദായിപ്പോഴും സുരക്ഷിതരായിരിക്കുകയും ചെയ്യുവാനായി പരിശുദ്ധ പിതാവായ മോർ ഗ്രിഗോറിയോസ് ബാവ വിവാഹപ്രായം കഴിയാറായിട്ടും ജീവിത സഖിയെ കണ്ടെത്തുവാൻ സാധിക്കാതെ കണ്ണുനീരോട് കഴിയുന്നവർക്ക് ദൈവികമായ നടത്തിപ്പ് ലഭ്യമാകുവാനായി പരിശുദ്ധ പിതാവായ മോർ ഗീവർഗീസ സന്താന സൗഭാഗ്യമില്ലാതെ നിത്യ ദുഃഖത്തിലായിരിക്കുന്ന ദമ്പതികളോട് കരുണ തോന്നുമാറാകണമേ. വന്ധ്യമായ സാറായുടെയും എലിസബത്തിന്റെ ഉദരത്തെ പുത്രോത്പാദനത്താൽ അനുഗ്രഹിച്ചതുപോലെ കണ്ണുനീരിലും അപമാനത്തിലും ആയിരിക്കും ദമ്പതികളോട് കരുണ തോന്നുവാനായി ഭാഗ്യവതിയായ ദൈവമാതാവേ ദുശീലങ്ങൾക്കും ദുർമാർഗങ്ങൾക്കും അടിമപ്പെട്ടവർക്ക് പരിപൂർണമായ വിടുതലും മദ്യപാനത്തിന്റെ ലഹരികൾക്കും വിധേയരായിരിക്കുന്നവർ മോചിക്കപ്പെടുവാനുമായി മഹാപുണ്യപിതാവായ മോ ഗ്രിഗോറിയോസ് ബാവ ജീവിതസന്ധാരണത്തിനായി തൊഴിലില്ലാതെ കണ്ണുനീരോടെ കഴിയുന്നവരുടെ യാചനകളെ കൈക്കൊണ്ട് അവർക്ക് ഉത്തമമായ തൊഴിൽ ലഭ്യമാകുവാനായി ഞങ്ങളുടെ കാവൽ പിതാവായ മോ ഞങ്ങളുടെ അനുദിന ജോലി വേല കാര്യങ്ങളെ ദൈവമേ നീ അനുഗ്രഹിക്കുമാറാകണമേ. വിവിധങ്ങളായ മേഖലകളിൽ അധ്വാനിക്കുന്ന ഞങ്ങളെ കരുണയോടെ കാത്തുപരിപാലിക്കുമാറാകണമേ. ഞങ്ങളുടെ ഉപജീവന മാർഗങ്ങളിന്മേൽ കൃപ ലഭ്യമാകുവാനായി പരിശുദ്ധനായ മോർ ഗ്രിഗോറിയോസ് ബാവ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഞങ്ങളിൽ നിന്നും അകന്നു വിദൂരങ്ങളിലും വിദേശങ്ങളിലും അധ്വാനിക്കുന്ന മക്കളെ ദൈവമേ നീ കാത്തു പരിപാലിക്കുമാറാകണമേ. തങ്ങളെ അറിയാത്തതും താനറിയാത്തതുമായ ദേശത്തായിരിക്കുന്ന കുഞ്ഞുങ്ങൾ സദായിപ്പോഴും സുരക്ഷിതരായിരിക്കും. സന്തോഷത്തോടും സമാധാനത്തോടും കൂടി കാലാകാലങ്ങളിൽ മടങ്ങി വരുവാനുമായി പരിശുദ്ധനായ മോർഗി സദാ ഞങ്ങളുടെ ദേശത്തെ ദൈവമേ നീ അനുഗ്രഹിക്കുമാറാകണമേ. ഞങ്ങളുടെ കൃഷിഭൂമികളെ കാത്തു പരിപാലിക്കണമേ. ആടുമാടുകൾ കാത്തു പരിപാലിക്കപ്പെടണമേ. ഞങ്ങളുടെ അധ്വാനങ്ങൾക്ക് 30, 60, 100 ഇരട്ടിയായി പ്രതിഫലം ലഭ്യമാകുവാനായി പരിശുദ്ധനായ മോർ ഗ്രിഗോറിയോസ് ബാവാ. ദാരിദ്ര്യം അനുഭവിക്കുന്നവർക്ക് സഹായിപ്പാൻ ആരോരുമില്ലാതെ വിഷമിക്കുന്നവർക്കും നിർധനരായവർക്കും വിധവകൾക്കും ദൈവീയ സഹായവും സംതൃപ്തിയും ധനവാന്മാർക്ക് താഴ്മീ സഹായ മനസ്ഥിതിയും പ്രാപ്യമാകുവാനായി പരിശുദ്ധനായ മോർ ഗ്രിഗോറിയോസ് ബാവാ. അപകടങ്ങളിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്നും മരണകരമായ പാപങ്ങളിൽ നിന്നും സകലതുമായ പ്രതികൂലതകളും ദൈവമേ ഞങ്ങളെ കാത്തുരക്ഷിക്കുമാറാകണമേ. ക്രിസ്തീയമായ നല്ല അന്ത്യം പ്രാപിപ്പാൻ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. നിന്റെ ഭാഗ്യവതിയായ അമ്മയുടെയും ഞങ്ങളുടെ കാവൽപിതാവായ മോർ ഗേവർഗീസ് സദാടി ഞങ്ങൾ ഇന്ന് ആരുടെ മധ്യസ്ഥയിൽ അഭയപ്പെടുന്നുവോ ആ പരിശുദ്ധനായ മോർ ഗ്രിഗോറിയോസ് ബാവാടിയും ദിവ്യമായ മധ്യസ്ഥയാചനകളാൽ അടിയങ്ങളെയും ഈത്തെയും കരുണയോടെ വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകണമേ. നാം മൂന്ന് പ്രാവശ്യം കുറിയേലായി സോനെന്ന് ഏറ്റു ചൊല്ലണം. മാതാ കൃപ ചെയ്തിടണമേ, മാതാ കൃപ ചെയ്തിടണമേ, മാതാ കൃപ ചെയ്തിടണമേ, ഉദ്ധരമരുളണമേ നാഥാ. അലിവോട് കൃപ ചെയ്യുക നാഥ, അലിവോട് കൃപ ചെയ്യുക നാഥ, അലിവോട് കൃപ ചെയ്യുക നാഥ. ശുഭഹോലോകുമോരാ, ആകാശത്തിലിരിക്കുന്ന ഞങ്ങളുടെ ഞങ്ങളുടെ കടകളിലെ പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുത്. വിതുമ്പുന്ന അധരങ്ങളോടും തുളുമ്പുന്ന കണ്ണുകളോടും നീർന്ന ഹൃദയത്തോടും കൂടി ദൈവീയ സന്നിധാനത്തിൽ ഹൃദയത്തിന്റെ ഭാരങ്ങളെ സമർപ്പിച്ച് കേണു നിലവിളിച്ച് അയച്ച് നിങ്ങളെ എല്ലാവരെയും മേലുള്ള ഉയരങ്ങൾ ദൈവം നമ്പുരാൻ തൃക്കാൻ പാർക്കുകയും നിങ്ങളെ വിലയേറിയതായ ആചനകളെ പരിശുദ്ധി അമ്മയുടെയും നമ്മുടെ കാവൽപിതാവായ മോർഗീവർസ് അതാടിയും പരിശുദ്ധ പിതാവായ മോർ ഗ്രിഗോറിയോസ് ബാവാടി ദിവ്യമായ മധ്യസ്ഥയാചനകളാൽ വേഗത്തിൽ എളുപ്പത്തിലും സാധ്യതമാക്കുകയും നിങ്ങളിൽ നിന്നും കണ്ണുനീരുകളെയും ദുഃഖങ്ങളെയും വേദനകളെയും രോഗങ്ങളെയും ആപത്തുകളെയും അനർത്ഥങ്ങളെയും
അന്ധകാര ശക്തികളെ ഉപദ്രവങ്ങളെയും നിരോധിച്ച് മായ്ക്കുക. നിങ്ങളുടെ വിദൂരതയിലായിരിക്കുന്നവരെ കാത്തു പരിപാലിക്കുക. സത്യവിശ്വാസത്തോടെ വാങ്ങിപ്പോയ താൻ ആശ്വാസ ഭവനങ്ങളിൽ പാർപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ. വാത്സല്യമുള്ളവരെ, ഇപ്പോൾ ഈ അനുഗ്രഹീതമായ ദേവാലയത്തിൽ പരിശുദ്ധ പിതാവായ ചാതുർത്തിൽ മോർ ഗ്രിഗോറിയസ് ബാവായുടെ നാമധേയത്തിലുള്ളതായ ത്രോണോസിക്കൽ പരിശുദ്ധന്റെ മധ്യസ്ഥയിൽ അഭയപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ധൂപാർപ്പണം നിർവഹിക്കുന്നു. നമ്മൾ ഹൃദയത്തിന്റെ ഭാരങ്ങളെ സ്വർഗം സ്വീകരിച്ച് മഹാപരിശുദ്ധന്റെ മധ്യസ്ഥയാൽ നമ്മെ എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിപ്പാൻ നമുക്ക് ഈ സമയത്ത് ധൂപാർപ്പണം നിർവഹിക്കാം. നയവാൻപന പോലെ തളർത്തിടുമേ വളരും അവൻ ലബനോൻ കാരകിൽ പോൽ വർദ്ധിക്കും അവർക്കോ തുഷ്ടി പുഷ്ടികളും മാറിക്കുമോലാവോ ലബ്രോ വലറോഹോ കാദീശോ മോർ ഗ്രീഗോറിയോ ഉദിയും സ്തോത്രവും പ്രഭയും പുകഴ്ചയും മാഞ്ഞു പോകുന്നില്ല എന്നുള്ള നല്ല ഔന്നത്യവും ഒരു നാളും മുടക്കം കൂടാതെ കരയേറ്റുവാൻ നാഥാ ഞങ്ങളെ യോഗ്യതയുള്ള ഒരാക്കി തീർക്കണമേ. മോർ ഗ്രിഗോറിയസ് ബാവായുടെ ഓർമ്മയെ സ്വർഗത്തിലും ഭൂമിയിലും ശ്രേഷ്ഠതരമാക്കുകയും പരിശുദ്ധന്റെ അതിസ്ഥാസികളിൽ നിന്നോ രോഗബാധകർക്ക് സഹായങ്ങൾ ഒഴുക്കി കൊടുക്കുകയും ചെയ്ത കാരുണ്യവാനായ നാഥാ അങ്ങേക്ക് ദൈവീയമായ സ്തോത്രയാഗം നിർവഹിക്കപ്പെടുന്ന ഈ സമയത്തും സകലവരും നാളുകളിലും നേരങ്ങളിലും കാലങ്ങളിലും സമയങ്ങളിലും അടിയങ്ങളായി സോടിയിരിക്കുന്ന നാളുകൾ മുഴുവനും സ്തുതിയും ബഹുമാനവും ആരാധനയും തനിക്ക് യോഗ്യമാകുന്നു. കുൽഗുൻ വ്യോമോ സ്വതകായ സൗന്ദര്യ ശ്രേഷ്ഠനായ മോർ ഗ്രിഗോറിയസ് ഹൃദയപൂർവമായ സ്തോത്രങ്ങളോടും വിശുദ്ധാത്മ കീർത്തനങ്ങളോടും കൂടി ഞങ്ങൾ നിന്നെ പുകഴ്ത്തി മാ സന്തോഷത്തോടെ പാടി പറയുന്നു. സഹായങ്ങളുടെ സമുദ്രവും വൈദ്യത്തിന്റെ നല്ല ഉറവിടവും ബലഹീനതയ്ക്ക് സഹായം നൽകുന്നവനുമായ മോർ ഗ്രിഗോറിയസ് ബാവ നീ ഭാഗ്യവാനാകുന്നു. ഇശമുവേലിനെയും പോലെ ഉദരത്തിൽ വെച്ച് തെരഞ്ഞെടുക്കപ്പെട്ട പരിശുദ്ധനെ നീ സൗഭാഗ്യശാലിയാകുന്നു. തന്റെ നാഥന്റെ ശ്രീമണ്ണാർത്തിന്മേൽ വിചാരകനായി നിയമിക്കപ്പെട്ടിരിക്കുന്ന പുണ്യവാനേ നീ ഭാഗ്യവാനാകുന്നു. പരിശുദ്ധനെ ഇപ്പോൾ അങ്ങയുടെ മധ്യസ്ഥയാചനകളാൽ യുദ്ധങ്ങൾ നീങ്ങിപ്പോകണമേ, കലഹങ്ങൾ ശാന്തമാകണമേ, തർക്കങ്ങൾ ശമിക്കണമേ, കോപവടികൾ നീങ്ങിപ്പോകണമേ, രോഗികൾ സൗഖ്യം പ്രാപിക്കണമേ, രോഗങ്ങൾ നീങ്ങിപ്പോകണമേ, പകർച്ചവ്യാധികൾ മാറ്റപ്പെടണമേ, തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ നൽകണമേ. ദൈവം തമ്പുരാനേ ഞങ്ങളുടെ കുടുംബങ്ങളിൽ സ്വസ്ഥതയും സമാധാനവും നൽകണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹത്തിന്റെ മക്കളായി വളർത്തപ്പെടുമാറാകണമേ. എന്റെ കർത്താവേ ബലഹീനർക്ക് ശക്തി നൽകണമേ, ദുർബലന്മാർക്ക് ബലം നൽകണമേ. ദുഃഖിച്ചും വേദനിച്ചും വില്ലുവെച്ചും കഴിയുന്നവരെ നീ സന്ദർശിക്കുകയും അവർക്ക് ആശ്വാസം നൽകുകയും ചെയ്യുമാറാകണമേ. പിശാചുക്കളാൽ പരീക്ഷിക്കപ്പെടുന്നവര് ദൈവമേ നിന്റെ മഹാപരിശുദ്ധന്റെ മധ്യസ്ഥതയാൽ കാത്തു പരിപാലിക്കുമാറാകണമേ.
ഞങ്ങളുടെ കടങ്ങൾ പരിഹരിക്കണമേ, പാപങ്ങൾ മോചിക്കണമേ. വിശ്വാസികളായ ഞങ്ങൾ വാങ്ങിപ്പോയവർക്ക് യെരുശലേമി ഭവനങ്ങളിൽ ആശ്വാസം നൽകുമാറാകണമേ. നിനക്ക് ശക്തിയും ശ്രേഷ്ഠതയും നൽകിയ കർത്താവിന് ഞങ്ങളും ഞങ്ങളുടെ വാങ്ങിപ്പോയരും എപ്പോഴും എപ്പോഴും എന്നേക്കും സ്തുതികരേറ്റുകയും ചെയ്യുമാറാകണമേ. ഭാഗ്യം നീബിയർ കോ ഭാഗ്യം സഹദേർക്കും പുനരുദ്ധാരദിനെ ബാറിക്കുമോ ശുഭോലബോലബോറോ കാദീശോ മസിഹായെ കാൺമാ കാക്ഷിച്ചൊരു സഹദേ വാഴാ ചിറകുകൾ പോന്നത പദമേറി മോറിയോറാവി മേലായിരോ പാദാരി പരിശോധന്മാരെ നിങ്ങൾ പ്രാർത്ഥിപ്പിൻ ദാസന്മാർക്കായി പാപ വരിക കർത്താവേ, കടങ്ങളുടെ പരിഹാരത്തിനും പാപങ്ങളുടെ മോചനത്തിനും ഞങ്ങളെ കർത്താവേക്ക് ഞങ്ങളുടെ ദൈവവുമായുള്ള വേദനവും ബാക്കിയുള്ളതായ മുഖകാന്തിക്കുമായി വിലയേറിയതായി തിരിച്ചറിയത്തിൽ പ്രാപിപ്പാൻ പ്രാർത്ഥനയോടെ നോക്കി പാർത്ത് നിൽക്കുന്ന ഈ നിന്റെ ആരാധകരുടെ സംഘത്തെ നീ
വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകണമേ. വലിയവൻ നമ്മുടെ രക്ഷിതാവുമാകുന്ന യേശുവായ ദൈവം നമ്പുരാന്റെ കരുണയും കൃപകളും ഈ വിശുദ്ധികൾ വായിച്ചിരിക്കുന്നവരുടെ മേലും നൽകുന്നവരുടെ മേലും അനുഭവിക്കുന്നവരുടെ മേലും പരിശ്രമിച്ചവയിൽ സംബന്ധിച്ചിട്ടുള്ളവരും സംബന്ധിപ്പാരിക്കുന്നവരുമായ എല്ലാവരുടെ മേലും ഉണ്ടായിരിക്കട്ടെ. ദൈവം നമ്പുരാന്റെ കരുണയും കൃപകളും നമ്മുടെ മേലും നമ്മുടെ വാങ്ങിപ്പോയവരുടെ മേലും രണ്ട് ലോകങ്ങളിലും ഇന്നുമെന്നാളും ഉണ്ടായിരിക്കട്ടെ. നിനക്കു സ്തുതി, നിനക്കു സ്തുതി, നിനക്കു സ്തുതി. ഞങ്ങളെ കർത്താവായ യേശുവേ, ഞങ്ങൾ ഭക്ഷിച്ചു നായ പുണ്യപ്രദമായ വിശുദ്ധ ശരീരവും ഞങ്ങൾ പാനിച്ചു നായ പാപപരിഹാരപ്രദമായ തിരുരക്തവും ഞങ്ങളുടെ ശിക്ഷയ്ക്കോ പ്രതികാരത്തിനോ കാരണമായി ഭവിക്കരുതേ. നാലോ ഞങ്ങളെല്ലാവരുടെയും ജീവനും രക്ഷയ്ക്കുമായി ഭവിക്കണമേ. ഞങ്ങളെല്ലാവരുടെയും മേൽ അനുഗ്രഹം ചൊരിയുകയും ചെയ്യണമേ. പതിവായിരുന്ന അടിയങ്ങളുടെ വായങ്ങളെ നിന്റെ ഏകജാതന്റെ തിരിശരി രക്തങ്ങളാകുന്ന ഈ ദിവ്യദാനത്തിന് അർഹങ്ങളാക്കി തീർത്തതിന്റെ കൃപയെ സ്തോത്രം ചെയ്യുന്നു. താൻ മൂലം അവനോട് നിനക്കും പരിശുദ്ധ റൂഹായിക്കും സ്നേഹം ബഹുമാനം ആധിപത്യം ഇപ്പോഴും എപ്പോഴും നിനക്ക് യോഗ്യമാകുന്നു. നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ. ഉണ്ടായിരിക്കട്ടെ. നൽകപ്പെട്ട വിശ്രസ്യങ്ങൾ കൈക്കൊണ്ട് എന്റെ ശേഷം വീണ്ടും കാരുണ്യവാനായ കർത്താവിന് മുമ്പാകെ നാം തലവനിക്കണോ. ഞങ്ങളുടെ കർത്താവും ദൈവവുമായുള്ളവേ, നിന്റെ തിരുമുൻപാകെ ഞങ്ങൾ തലകുനിക്കുന്നു. ലോമോസ്മായോനുച്ചിയോ ഞങ്ങൾക്ക് അനുസര ഭക്ഷണമായി ഭവിക്കുവാൻ വേണ്ടി എഴുന്നള്ളി വന്ന സ്വർഗീയ അപ്പമായ മിശിയാതമ്പുരാനേ, നിന്റെ ആഗമനത്തിൽ കെട്ടുപോകാതെ അഗ്നിക്ക് ഭക്ഷണമായി ഞങ്ങളെ ആക്കി വയ്ക്കരുതേ. ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധ റൂഹായിക്കും സദാ ഇപ്പോഴും സ്തുതിയും ആരാധനയും അണയ്ക്കുകയും ചെയ്യുന്നു. യാചിക്കണമേ ഉടയോൻ സവേദേ ആടിയാർക്കാ
രോഗം വ്യാധിവസന്തകൾ കേടോദികൾ കോപവടിയും അടയാരേന്നും ഒഴിവായിടാഞ്ഞി കിണമേ ഉടയോനേ നിൻ സഭയാമുന്തിരി വയലതിലെന്നും ഇരവും പകലും ആധ്വാനിച്ചൊരു മോർഗ്രിഗോറിയോ യാചന കേട്ടി അടിയാരുടെ മേൽ വലതു കരത്താൽ വാഴ്വരുളണമേ തോണയരുളണമേ കൃപ ചൊരിയണമേ സെലൂൻ മെസ്ലോ മഹായ് ഹാബിബായ് വത്സല സഹോദരങ്ങളെ കർത്താവിന്റെ പാപോരിയാർ പ്രഥമാദിവസത്തിന് വീണ്ടെത്തുന്നു. നിങ്ങൾ പ്രാപിച്ചിരിക്കുന്ന യാത്രാഭക്ഷണത്തോടും തണ്ണീർക്കുടികളോടും കൂടെ പരിശുദ്ധ അതൃത്വത്തിന്റെ കൃപയ്ക്കും കരുണകൾക്കുമായി നിങ്ങളെ ഞങ്ങൾ ഭരമേൽപ്പിച്ചയക്കുന്ന ഈ സമയത്ത് നിങ്ങൾ സമാധാനത്താലേ പോകും. ദൂരസ്ഥന്മാരുടെ സമീപസ്ഥരും മരിച്ചുപോയവരുടെ ജീവനുള്ളവരും കർത്താവിന്റെ രക്ഷാഗ്ര വിജയ സ്ലൈബായ ലക്ഷിക്കപ്പെട്ട വിശുദ്ധ മാമോസ് റോഷ്മയ അത്ഭുതപ്പെട്ടവരും ഈ അതൃത്വം നിങ്ങൾ അടങ്ങൾ ക്ഷമിക്കുന്ന നിങ്ങളുടെ പാപങ്ങളെ മോചിക്കും സത്യവിശ്വാസികളായി നിങ്ങൾ വാങ്ങിപ്പോരും. നിത്യതയുടെ ഭാഗ്യ മണവറയിൽ തന്റെ പരിശുദ്ധന്മാരോട് ചേർത്ത് നിവസിപ്പിക്കുകയും ചെയ്യും. ആമേൻ. ഞങ്ങളോ ബലഹീനരും പാപികളുമാണ് ദാസം. നിങ്ങളുടെ പ്രാർത്ഥനകളാൽ കരുണകൾ കൈക്കൊണ്ട് സഹായങ്ങൾ പ്രാപിക്കപ്പെടുമാറാകട്ടെ. ഞങ്ങൾ സന്തോഷതൃപ്തരായി സമാധാനത്താലേ പോകുവിൻ. നാൾ തോറും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുവി. നിഗ്രഹീതനായ ഇടവകയുടെ വികാരി ബഹുമാനായ അരിക്കിൽ കോർബിസ്കോപ്പ അച്ഛൻ, പ്രിയപ്പെട്ട ചെമ്മാശന്മാരെ, ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട വിശ്വാസികളുടെ സമൂഹം, സ്വർഗത്തിലെ ദൈവത്തിന്റെ അളവറ്റ കരുണയാൽ 2020 എന്ന ഈ വർഷത്തിൽ മാരകമായ രോഗങ്ങളും മഹാവ്യാധികളും ലോകത്തെ പിടിച്ചു ഒലയ്ക്കുമ്പോഴും നമ്മെ കാത്തു പരിപാലിക്കുന്ന ദൈവത്തെ അളവില്ലാതെ സ്തുതിക്കാം. കണ്ണുനീരോടെ പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ ലോകത്തെ ഗ്രസിച്ചിരിക്കുന്നതായ മാരകമായ ഈ രോഗത്തിൽ നിന്നും നിന്റെ കൈപ്പണിയായ മുഴുവൻ മനുഷ്യവിഭാഗങ്ങളെയും കരുണയോടെ കാത്തു പരിപാലിക്കുകയും ഈ പ്രകൃതിയെ സംരക്ഷിക്കുകയും ചെയ്യണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമുള്ള ഒരു ദിനമായിരുന്നല്ലോ ഇത്. മഹാപുരുഷനായ മോർ ഗ്രിഗോറിയസ് ബാവായുടെ ചാതുര്യത്തിൽ ബാവായുടെ പെരുന്നാൾ നാം ഭക്തിയാദരോടെ കൊണ്ടാടുന്ന ഒരു ശ്രേഷ്ഠമാകുന്ന ദിനം. ഒരുപക്ഷെ ഭാരതീയനായി
ആദ്യമായി വിശുദ്ധിയുടെ പടുകളിലേക്ക് ദൈവം ഉയർത്തിയ വ്യക്തിത്വം. അതുതന്നെയാണ് ആ മഹാപുരുഷത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠത. ബാല്യത്തിൽ തന്റെ ദൈവത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ച ഒരു ജീവിതം. ആരാധനയിലും പ്രാർത്ഥനയിലും ആകൃഷ്ടനായി ദൈവത്തോട് ചേർന്ന് നിൽക്കുകയും പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിന്റെ നാവായി മാറ്റപ്പെടുകയും പ്രത്യേകിച്ച് അതിൽ നിന്നും ഇവിടേക്ക് എഴുന്നള്ളി വന്ന ആ സിംഹാസനാരൂഢനായിരിക്കുന്ന അന്ത്യോക്യ പാത്രികേസിനെയും ദ്വിഭാഷിയായി ചേർന്നുകൊണ്ട് വിശ്വാസ ആചാരാനുഷ്ഠാനങ്ങളിൽ പങ്കാളിയായി വരും തലമുറയ്ക്ക് വേണ്ടി സഭയ്ക്ക് വേണ്ടി വിശ്വാസത്തിന്റെ ദീപ്തികളെ തെളിയിച്ച മഹാപരിശുദ്ധൻ. പരിശുദ്ധന്റെ ജീവിതത്തെ നമുക്ക് പരിശോധിക്കുവാനും അതിനെ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുവാനും ഓരോ പുണ്യപിതാക്കന്മാരുടെയും പെരുന്നാളുകൾ നമുക്ക് കാരണമായി തീരും. അവരുടെ ജീവിത രീതികൾ, അവരുടെ പ്രാർത്ഥനാ രീതികൾ, അവരുടെ സംഭാവനകൾ നമുക്ക് സ്വായത്തമാക്കുവാൻ ഇടയായിത്തീരും. പ്രതികാൽമോർ ഗ്രിഗോറിയോസ് ദൈവത്തിന്റെ സന്നിധിയിലെ പ്രാർത്ഥനയാൽ തന്നെ അദ്ദേഹം ശ്രേഷ്ഠനായി ലോകമുള്ളിടത്തോളം കാലം അനുസ്മരിക്കപ്പെടും. പ്രാർത്ഥനയിലും ആരാധനയിലും ധ്യാനത്തിലും അദ്ദേഹം ദൈവത്തെ സദായിപ്പോഴും മഹത്വപ്പെടുത്തിക്കൊണ്ട്. അപ്പോൾ തന്നെ ദീർഘവീക്ഷണമുള്ള ഒരു പിതാവായി നല്ല ആചാര്യന്മാർ സഭയ്ക്കുണ്ടാകണമെന്ന് കരുതി സെമിനാരി സ്ഥാപിക്കുകയും ശ്രേഷ്ഠരായ വൈദികരെ ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്തു. മറുഭാഗത്ത് വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുന്ന ഒരു തലമുറ സമൂഹത്തിൽ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അദ്ദേഹം ആരംഭിച്ചു. നിങ്ങൾ ലോകമൊക്കെയും പോയി പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ സുവിശേഷം ഉദ്ഘോഷിക്കുവാൻ കർത്താവ് കൽപ്പിച്ചത് പ്രാബല്യത്തിലാക്കിക്കൊണ്ട് അദ്ദേഹം സുവിശേഷവൽക്കരണത്തിന് പ്രാധാന്യം നൽകുകയും സുവിശേഷം സ്വീകരിച്ചവരായ ജാതികളെ സഭയുടെ ഭാഗവാക്കുകളാക്കി മാറ്റി അവരുടെ ക്ഷേമത്തിന് വേണ്ടി വിശ്വാസികളാക്കി മാറ്റുക മാത്രമല്ല അവരുടെ അനുദിന ജീവിതത്തെ കാത്ത് പരിപാലിച്ച് ചേർത്ത് കൊണ്ടുവരികയും ചെയ്തു. മറുഭാഗത്തോടെ നാം നോക്കുമ്പോൾ സഭയെ ഒറ്റക്കെട്ടായി നിലനിർത്തുവാൻ തന്റെ ജീവിതമുള്ളിടത്തോളം കാലം അദ്ദേഹം ഏറെ കാംക്ഷിക്കുകയും അതിൽ 100% വിജയിക്കുകയും ചെയ്തു. നമ്മൾക്ക് ആ പരിശുദ്ധന്റെ ജീവിതത്തിലേക്ക് ചേർന്ന് ചെല്ലുമ്പോൾ ഓരോ നിമിഷവും വിശുദ്ധിയുടെ അനുഭവങ്ങളെയാണ് നമുക്ക് കാണുന്നത്. ആ വിശുദ്ധിയുടെ അനുഭവത്തിൽ പ്രകൃതിയെ പോലെ നിയന്ത്രിക്കുവാനും തന്റെ സന്നിധിയിൽ പ്രാർത്ഥനയോടെ കടന്നു വരുന്നവർക്ക് ദൈവത്തെ കാണിച്ചു കൊടുക്കുവാനും ഇന്നത്തെ ചില പ്രാർത്ഥനക്കാരും ധ്യാന ഗുരുക്കന്മാരും കാണിക്കുന്നത് പോലെ എന്റെ കഴിവ് കൊണ്ട് എന്ന് പറഞ്ഞ് തങ്ങളുടെ തന്റെ പടത്തെ ലോകമെങ്ങും കാണിക്കുന്ന ഒരു രീതിയായിരുന്നില്ല. സ്വർഗത്തിലെ ദൈവത്തിന് മഹത്വം കരുതുന്നവനായിരുന്നു മോർഗ്രിഗോറിയോസ്. അദ്ദേഹത്തിന്റെ മഹാഭാഗ്യം 5-ാമത്തെ പാത്രികസിന്റെ നാമധേയം അത്രേ അദ്ദേഹത്തിന് ലഭ്യമായത്. ഓർസലേമിലെ പാത്രികസിന്റെ നാമധേയമാണ് മോർഗ്രിഗോറിയോസ് എന്നുള്ളത്. ആ നാമധേയം അദ്ദേഹത്തിന് സ്വർഗം നൽകി. അദ്ദേഹത്തിന്റെ ജീവിതം എന്ന് പറയുന്നത് വളരെ തുറന്ന പുസ്തകമായിരിക്കും. ഒരു കുഞ്ഞു വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ കുഞ്ഞൈപ്പോരയിൽ നിന്നും ഒരു ഗ്രിഗോറിയസിലേക്കുള്ളതായ ഉയർച്ച എന്ന് പറയുന്നത് അതിന്റെ പ്രധാന കാരണഭൂതർ അദ്ദേഹത്തിന്റെ മാതാപിതാക്കളാണ്. ഏതൊരു കുഞ്ഞും പഠിച്ചു വരുന്നത് തങ്ങളുടെ മാതാപിതാക്കന്മാരെ കണ്ടുകൊണ്ടാണ്. ആകയാൽ മാതാപിതാക്കന്മാർ കുഞ്ഞുങ്ങൾക്ക് മാതൃകയാക്കുവാൻ സാധ്യമാകുന്ന രീതിയിലുള്ള ശ്രേഷ്ഠതയുടെ സ്വഭാവങ്ങൾക്ക് ഉടമകളായിരിക്കണം കുഞ്ഞൈപ്പോരയുടെ മാതാപിതാക്കന്മാർ. ദൈവത്തെ ഭൂമിയിൽ പ്രതിഫലിപ്പിച്ച രണ്ട് നീർച്ചാലുകളായി എക്കാലവും നിലകൊണ്ട് ഗുരുനാഥന്മാർ കാട്ടിക്കൊടുത്തതായ ദൈവത്തെ, ഗുരുനാഥന്മാർ കാട്ടിക്കൊടുത്തതായ സത്യവിശ്വാസത്തെ, ഗുരുനാഥന്മാർ കാണിച്ചു കൊടുത്തതായ വിശ്വാസ പൈതൃക പാരമ്പര്യങ്ങളെ അദ്ദേഹം എന്നാളും കാത്തു പരിപാലിച്ചു. സുറിയാനി ഭാഷയെ ഏറെ സ്നേഹിക്കുകയും അതിൽ ആരാധന അർപ്പിക്കുകയും അതിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്ത ശ്രേഷ്ഠനായ പിതാവ് പറയുമ്പോൾ ധാരാളമുണ്ട്. അദ്ദേഹത്തിന്റെ ഷൽമൂസ, അദ്ദേഹത്തിന്റെ അന്ത്യോക്യ സിംഹാസനത്തുള്ളതായ ഭക്തി, അതുപോലെ തന്നെ ആദ്യത്തെ ഒരു ട്രാവലോഗ് എഴുതി തയ്യാറാക്കിയ, യാത്രാ വിവരണം എഴുതി തയ്യാറാക്കിയ എന്റെ ഊർസലേം യാത്ര എന്നുള്ളതായ പുസ്തകം, അങ്ങനെ സാഹിത്യ രംഗത്തു പോലും തന്റെ സംഭാവന നൽകിയ ശ്രേഷ്ഠനായ ഒരു പിതാവ്. ആ പിതാവിന്റെ മധ്യസ്ഥത നാനാജാതി മതസ്ഥരായ ആളുകൾക്ക് അഭയവും കാവലും കോട്ടയും ആയിരിക്കുമ്പോൾ മഹാപരിശുദ്ധന്റെ പെരുന്നാളിനെ പ്രാർത്ഥനയോടെ ഏറ്റെടുത്ത് നിർവഹിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും എല്ലാ വ്യക്തികളെയും
സ്വർഗം നിറപടിയായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സഭയെ സംബന്ധിച്ചിടത്തോളം സഭയുടെ ആരാധന വർഷം ഇന്ന് ആരംഭിക്കുകയാണ്. സഭയുടെ വിശ്വാസത്തിന്റെ പ്രാരംഭമാകുന്ന കുദോശിത്തോയുടെ ദിനമാണ്. കുദോശിത്തോ എന്ന ദിന വാക്കിന്റെ പ്രത്യേകത ശുദ്ധീകരണമാണ്. സഭ ശുദ്ധീകരിക്കപ്പെടുകയാണ്. ആ ശുദ്ധീകരണത്തിലൂടെ സഭയുടെ ദേവാലയങ്ങൾ, വിശ്വാസികൾ പരിപൂർണമായി പവിത്രീകരിക്കപ്പെട്ട് ദൈവത്തിനായി സമർപ്പിക്കപ്പെട്ടു. ആകയാൽ ശുദ്ധീകരണത്തിന്റെ അനുഭവത്തിലേക്ക് സഭയും നമ്മൾ ഓരോരുത്തരും മാറ്റപ്പെടണം. ഇന്നത്തെ തിരുവചനം വിശുദ്ധ മാർക്കോസ് സുവിശേഷം 8-ാം അധ്യായത്തിന്റെ 27-33 വരെയുള്ളതായ വേദഭാഗമാണ്. ഇവിടെ യാത്രയിലായിരിക്കുന്ന കർത്താവ് തന്റെ അപ്പോസ്തലന്മാരോട് 2 ചോദ്യങ്ങൾ ചോദിക്കുന്നു. 1-ാമത്തെ ചോദ്യം, ലോകം എന്നെ ആർ എന്ന് പറയുന്നു. 2-ാമത്തെ ചോദ്യം, നിങ്ങൾ എന്നെ ആർന്ന് പറയുന്നു. ലോകത്തിന്റെ മറുപടി, ലോകത്തിന്റെ കാഴ്ചപ്പാട് വ്യത്യസ്തമാണ്. എന്നാൽ അപ്പോസ്തോലന്റെ കാഴ്ചപ്പാട് വളരെ വ്യത്യസ്തമാണ്. ഇവിടെ നമുക്കും നമ്മളെ തന്നെ ശോധന ചെയ്യുവാൻ ഈ ദിനങ്ങൾ മുഖാന്തരമാകണം. ഞാൻ ആര് എന്ന് സ്വയം ബോധ്യപ്പെട്ടാൽ മാത്രമേ കർത്താവ് ആര് എന്ന് പറയുവാനായിട്ടും സാധിക്കുകയുള്ളൂ. അങ്ങനെ ഇതുമുതൽ ശുദ്ധീകരണത്തിന്റെ അനുഭവം നമുക്ക് ഓരോരുത്തരും മുഖാന്തരമാകട്ടെ. 3-ാമത്, കേരളത്തെ സംബന്ധിച്ചിടത്തോളം 1956 നമുക്ക് കേരള പിറവിയുണ്ടായി. അതിന്റെ ദിനമാണ്, ഓർമ്മ ദിനം. കേരളം എന്ന് പറയുന്ന നാട്ടുരാജാക്കന്മാരുടെ ഭരണത്തിൽ നിന്നും ഏകീകൃത ഭരണ സംവിധാനത്തിലേക്ക് വന്നെങ്കിൽ, ഒരുപക്ഷെ യൂറോപ്യൻ ജീവിത രീതികളിലും മാതൃകകളിലും ആയിരിക്കുന്ന രീതിയിലേക്ക് ഇത് ഉയർന്നു എങ്കിൽ, അതിൽ വേദപുസ്തകത്തിന്റെ സ്വാധീനവും അതുപോലെ തന്നെ ഇവിടേക്ക് കടന്നു വന്നതായ യൂറോപ്യൻസിന്റെ സ്വാധീനവും വളരെ വലുതാണ്. ഇവിടുത്തെ നാനാജാതി മതസ്ഥരായ ആളുകൾ ഏകോദര മനോഭാവത്തോടുകൂടി ഉച്ചനീചത്വങ്ങൾ മാറ്റിവെച്ച് നമുക്ക് എന്നും മതേതരത്വത്തിന്റെ നല്ല ഫലങ്ങൾ ലോകത്തിന് നൽകുവാനിടയാകട്ടെ. ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഇന്ന് ഇടവകയുടെ പെരുന്നാളിനെ ഭാഗവാക്കാകുവാൻ സ്വർഗമിടയാക്കി ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. നിങ്ങളുടെ പ്രിയപ്പെട്ട വികാരി അച്ഛൻ ഏറെ സ്നേഹത്തോടുകൂടി ഇന്ന് ഈ ശുശ്രൂഷയ്ക്കായി ചേർന്ന് വരണമെന്ന് നിർദ്ദേശിച്ചപ്പോൾ ദൈവത്തെ ഒരിക്കൽ കൂടി മഹത്വപ്പെടുത്താനിരിക്കാനാവുകയില്ല. ശ്രേഷ്ഠനായ ഒരു ആചാര്യ ശ്രേഷ്ഠൻ നിങ്ങൾക്ക് ദൈവസന്നിധിയിൽ മധ്യസ്ഥനയ്ക്കുവാൻ ദൈവം നൽകിയിരിക്കുന്നു. ആ ആചാര്യ ശ്രേഷ്ഠനിലൂടെ ഇടവക ഉത്തരോത്തരം അഭിവൃദ്ധിപ്പെടട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനകളെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുവാൻ ദൈവം നൽകിയിരിക്കുന്ന ഒരു മധ്യസ്ഥനായി സ്വീകരിച്ച് നിങ്ങൾ ഭവനങ്ങൾക്ക് പിതാവായി കൈക്കൊള്ളുവാൻ ഇടയായത് ഇടവകയുടെ ട്രസ്റ്റിമാരെ, സെക്രട്ടറി, അതുപോലെ തന്നെ ഭരണസമിതി അംഗങ്ങളെ, ഭക്തസംഘടനാ പ്രവർത്തകർ എല്ലാവരെയും ചുരുങ്ങിയ വാക്കുകളിൽ ഈ സമയത്ത് ഓർക്കുകയും ദൈവീ കൃപകൾക്കായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. മഹാപരിശുദ്ധന്റെ മധ്യസ്ഥയാൽ നിങ്ങളെ, നിങ്ങളുടെ ഭവനങ്ങളെയും, നിങ്ങളുടെ അധ്വാനങ്ങളെയും കരുണയോടെ താൻ വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട വാത്സല്യ സഹോദരങ്ങളെ, ഇന്നലെയും ഇന്നുമായി പരിശുദ്ധനായ പെരുമല തിരുമേനിയുടെ ഓർമ്മ ഇടവക കൊണ്ടാടുകയാണ്. വളരെ വിപുലമായ രീതിയിലാണ് നമ്മൾ വർഷം തോറും ഈ പെരുന്നാൾ ആഘോഷിച്ചു വരുന്നത്, നേർച്ച സത്യയോടുകൂടെ. എന്നാൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഇപ്പോഴത്തെ സാഹചര്യം നമുക്കൊരുമിച്ച് കൂടുവാനോ ഒരു കണക്ക് വിട്ടുള്ള ആളുകൾ ഒരുമിച്ച് ചേരുന്നതിനോ ഇപ്പോൾ അനുവദനീയമല്ല. എല്ലാ പ്രോട്ടോക്കോളും നമ്മൾ പാലിച്ചുകൊണ്ട് തന്നെയാണ് വിശുദ്ധാരാധനകളൊക്കെ നിർവഹിക്കുന്നത്. ഈ പെരുന്നാൾ, അതിൽ നിന്നുകൊണ്ട് നമ്മൾ ആദരണീയമായി അനുകരണീയമായ രീതിയിൽ അതിൽ നിന്ന് നിറവേറ്റപ്പെടുമ്പോൾ ഇടവയിലേക്ക് എഴുന്നള്ളി നമ്മുടെ ക്ഷണം സ്വീകരിച്ച് വിശുദ്ധാരാധന അർപ്പിച്ച് വചന സന്ദേശം നൽകി നമ്മെ അനുഗ്രഹിച്ചത് മലബാർഭദ്രാസനത്തിൻ്റെ അഭ്യുന്യ സക്രിയാസ്മാർ പോളികാർപ്പസ് തിരുമനസുകൊണ്ടാണ്. അഭ്യുന്യ തിരുമനസുകൊണ്ട് പല പ്രാവശ്യവും നമ്മുടെ ദേവാലയത്തിൽ എഴുന്നള്ളി വന്നിട്ടുണ്ട്. മാത്രമല്ല, ഇവിടെ നിന്ന് വയനാട്ടിലേക്കുള്ള യാത്ര മധ്യേ പലപ്പോഴും നമ്മുടെ ദേവാലയത്തിൽ കയറി വിശ്രമിക്കുവാനും പ്രാർത്ഥിക്കുവാനും ഇട വന്നിട്ടുണ്ട്. കഴിഞ്ഞ നാളുകളിലൊക്കെ പരിശുദ്ധ സഭ പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്ന സന്ദർഭങ്ങളിൽ സഭയെ പ്രതി, സഭയിലെ മക്കളെ പ്രതി, വിശ്വാസത്തെ പ്രതി യാതൊരു
മടിയും കൂടാതെ ജനമധ്യത്തിലേക്ക് ഇറങ്ങി പീഡനങ്ങൾ ഏറ്റത് നിങ്ങൾ വാർത്താമാധ്യമങ്ങളിലൂടെയൊക്കെ കണ്ടു കാണാം. ദിവ്യനേ തിരുമനസ്സുകൊണ്ട് വൈദികനായിരുന്ന കാലം മുതൽ സത്യവിശ്വാസത്തിന് വേണ്ടി തെക്കൻ ഭദ്രാസനങ്ങളിൽ ഈറോടും വാശിയോടും നിന്ന് പരിശുദ്ധ സഭയെ സത്യവിശ്വാസത്തിൽ നിലനിർത്തുവാൻ അഘോരാത്രം പ്രവർത്തിച്ച ഒരു പിതാവാണ്. മേൽപ്പെട്ട സ്ഥാനത്തേക്ക് ഉയർത്തതിനു ശേഷവും അത് തന്നെ തുടരുവാനും വിശ്വാസത്തിന് കളങ്കം കൂടാതെ അത് വിശ്വാസികളിൽ നിലനിർത്തുവാനും ഇന്നും അഹോരാത്രം ശ്രേഷ്ഠ ബാവായോട് കൂടെ ചേർന്ന് നിന്ന് ശുശ്രൂഷിച്ചു വരുന്ന അഭിയുന്നയ പിതാവ് ഇന്ന് നമുക്ക് ലഭിച്ചത് ഏറെ അനുഗ്രഹകരമാണ്. അഭിയുന്ന പിതാവിൻ്റെ തൃപ്പാദത്തങ്ങൾ ഇടവകയ്ക്കുള്ള സ്നേഹ ആദര ബഹുമാനങ്ങൾ കടപ്പാടുകളും ഈ സന്ദർഭത്തിൽ സമർപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട ആശംമാശിനോടും അഭിയുന്ന തിരുമേനിയുടെ കൂടെ വന്നിട്ടുള്ള ശുശ്രൂഷകരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. വാത്സല്യ സഹോദരങ്ങളെ, ഇന്ന് 70 പേരോളം പരിശുദ്ധ പിതാവിൻ്റെ പെരുന്നാൾ ഏറ്റുകഴിക്കുവാൻ തക്കവണ്ണം മുമ്പോട്ട് വന്നിട്ടുണ്ട് എന്നുള്ളത് നന്ദിയോടെ ഓർക്കുകയാണ്. ഈ പ്രതിസന്ധിയുടെ കാലഘട്ടത്തിൽ പരിശുദ്ധ പിതാവിൻ്റെ മധ്യസ്ഥ മുഖാന്തരം നാം പ്രാപിച്ചിട്ടുള്ളതായ ദൈവികമായ കൃപയ്ക്ക് നന്ദി അറിയിക്കുന്ന ഈ സന്ദർഭത്തിൽ എല്ലാവരെയും പരിശുദ്ധ ബാബായുടെ മധ്യസ്ഥതയിൽ സമർപ്പിച്ച് ഈ സന്ദർഭത്തിൽ പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ പ്രദക്ഷിണം നടത്തുവാറുണ്ട്, പക്ഷേ അത് ഈ വർഷം നമുക്ക് സാധിക്കുകയില്ല. നേർസദ്യ നടത്താറുണ്ട്, അതും ഈ വർഷം സാധിക്കുന്നില്ല. ഇത്രയും മക്കൾക്ക് ഒരുമിച്ച് കടന്നു വരുവാൻ ദൈവം കൃപ നൽകി നിങ്ങളെല്ലാവരെയും ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഒത്തിരി മക്കൾ ഇപ്പോൾ ഭവനങ്ങളിലിരുന്ന് ഈ ദിവ്യമായ ആരാധനയിൽ സംബന്ധിച്ച് പരിശുദ്ധ ബാവായുടെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെയൊക്കെയും നമുക്ക് സമർപ്പിക്കാം. ഈ ഇപ്പോൾ രാജ്യത്ത് നിലനിൽക്കുന്ന ഈ വൈറസ് നമ്മിൽ നിന്ന് മായച്ചു കളയുവാൻ തക്കവണ്ണം നമുക്ക് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കാം. അച്ഛൻ പലപ്പോഴും ഓർമ്മപ്പെടുത്തിയതുപോലെ ഭവനങ്ങളിൽ നിങ്ങൾ വ്രതായിരിക്കുമ്പോൾ വേദപുസ്തകമെടുത്ത് വായിക്കണം, വചനം വായിച്ച് ദൈവത്തോട് മുട്ടിപ്പായിട്ട് അപേക്ഷിക്കണം. നമ്മുടെ പ്രാർത്ഥനകളൊക്കെ ആ സമയത്ത് ചെല്ലണം. അങ്ങനെ ദൈവവുമായിട്ടുള്ളതായ ഒരു അഭേദ്യ ബന്ധം ഊട്ടിയുറപ്പിച്ച് ഈ മഹാമാരിയിൽ നിന്നും വിടുതൽ പ്രാപിക്കുവാൻ ദൈവം നമുക്ക് ശക്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വിശുദ്ധ കുർബാന കഴിഞ്ഞ് വിവേക തിരുമനസ്സുകൊണ്ട് ശ്രീവാമുദ്ധിക്കുന്നുണ്ടോന്നറിയില്ല, ഇതുവരെയും മുദ്ധിക്കാറില്ല. അകലം പാലിച്ച് വന്ന് ഒഴിപാടിട്ട് സെമിട്രിയിലേക്ക് പോകാം. ഒരു മാമോദീസായുണ്ട്, അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ പടിഞ്ഞാറ് കുരിശിങ്കിലെ അച്ഛനും ബന്ധപ്പെട്ട ആളുകളും പോയി ധൂപപ്രാർത്ഥന നടത്തി പോരും, പ്രദക്ഷിണം പോകുന്നില്ല എന്നുള്ള കാര്യം പ്രത്യേകം നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. ഒരിക്കൽ കൂടെ പരിശുദ്ധ പരിമല തിരുമേനിയുടെ മധ്യസ്ഥത മുഖാന്തരം നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ദൈവികമായ കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി അറിയിക്കാം. പ്രിയമുള്ളവരെ, നമ്മുടെ ഇടവ അംഗവും പഴയകാല സൺഡേ സ്കൂൾ അധ്യാപകനും ട്രസ്റ്റിയും ഒക്കെ ആയിരുന്ന എൽദോ മാഷ് കർത്താവിൽ നിദ്ര പ്രാപിച്ച വിവരം നിങ്ങളെ അറിയിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മൃതശരീരം കുന്നംകുളം പള്ളിയിലേക്ക്, തൻ്റെ തറവാട് അവിടെയാണ്, ആ ദേവാലയത്തിലേക്ക് കൊണ്ടുപോകാൻ തക്കവണ്ണമാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ ദുഃഖിക്കുന്ന കുടുംബങ്ങളോട്, ബന്ധുമിത്രാദികളോട് ഈ ഇടവേക്കുള്ളതായ അനുശോചനം ഈ സന്ദർഭത്തിൽ അറിയിക്കുന്നു. ദൈവം തമ്പുരാൻ നമ്മെ ഓരോരുത്തരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഇപ്പോൾ വന്ന് അകലം പാലിച്ച് വന്ന് വഴിപാടിട്ട് നിങ്ങൾ പുറത്തേക്ക്
ഇറങ്ങണം. സെമിട്രിയിലെ ധൂപ്രാർത്ഥനയും മാമോദിസയും കഴിഞ്ഞാൽ ഉടൻ തന്നെ ധൂപ്രാർത്ഥനയ്ക്ക് പടിഞ്ഞാറ് കുരിശിങ്ങിലേക്ക് പോകും. ആ ഭാഗത്തുള്ള ആരെങ്കിലും അവിടെ സംബന്ധിക്കുവാൻ സാധിക്കുന്നവർ മാത്രം സംബന്ധിച്ചാൽ മതി എന്നുള്ള കാര്യവും നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. പരിപാവനത്താതാ പരിചൊടു ഞങ്ങൾക്ക ഞങ്ങൾക്കാ പരനോട്